ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആരെങ്കിലും കീർത്തനമൊക്കെ ചൊല്ലാൻ പഠിച്ചോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഭഗവാന്റെ പാട്ടൊന്നും അറിയില്ലേ ആർക്കും? ഭഗവാന്റെ പാട്ടൊക്കെ പാടാൻ പഠിക്കണം കേട്ടോ. ഇപ്പൊ വെക്കേഷൻ അല്ലേ നിങ്ങൾക്ക്? ഒരുപാട് ഭഗവാന്റെ, കൃഷ്ണന്റെ എന്ന് മാത്രമല്ല എല്ലാ ഭഗവാന്റെയും സ്തോത്രങ്ങള് പാട്ടുകളെല്ലാം പാടാൻ പഠിക്കണം കേട്ടോ. ഇപ്പൊ അതിനുള്ള സമയം ഈ വെക്കേഷൻ. സ്കൂൾ തുറന്നപ്പോഴും നമുക്ക് ചിലപ്പോ ഇതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. ആരാ ഒരു കീർത്തനം ചൊല്ലുന്നത്? കുറച്ച് ടൈം ഉണ്ടല്ലോ നമുക്ക്. സാവിത്രി മാതാജി വരുന്നത് വരെ ടൈമുണ്ട്. ആരാ ഒരു കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ശ്ലോകം എല്ലാം ചൊല്ലാൻ പഠിക്കുന്നുണ്ടോ? സാവിത്രി മാതാജി വരുന്നിടം വരെ നമുക്ക് ഹരേ കൃഷ്ണ ജപിക്കാം. ഹരേ കൃഷ്ണ മക്കളെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി ഹരേ മാതാജി, കൃഷ്ണ മാതാജി. സാവിത്രി മാതാജി വരുന്നിടം വരെ നമുക്ക് ഹരേ കൃഷ്ണ ജപിക്കാം. റെഡിയാണോ എല്ലാരും? ഓക്കെ. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ
कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे राम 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 हरे कृष्ण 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 हरे राम राम हरे कृष्ण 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 हरे राम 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 हरे कृष्ण मदर जी ഹരേ കൃഷ്ണ. ഓർത്തില്ല, ഞാൻ മുക്കാല് പറഞ്ഞ ഓർത്തില്ല മാതാജി. ഹരേ കൃഷ്ണ. ഞാനിപ്പം ഹോസ്റ്റ് ആക്കാവേ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ ഹരേ കൃഷ്ണ. നമ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് എത്രാമത്തെ ദിവസമായി? എട്ടാമത്തെ അധ്യായല്ലേ? ഹരേ കൃഷ്ണ. ഇപ്പൊ നോക്കാം. ഹരേ കൃഷ്ണ. എട്ടാമത്തെ അധ്യായമാണ്. എട്ടാമത്തെ അധ്യായത്തിന്റെ പേരെന്താണെന്ന് അറിയോ? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ. എട്ടാമത്തെ അദ്ദേഹത്തിന്റെ പേരാണിത്, പരമപദപ്രാപ്തി. ഇതാണ് എട്ടാമത്തെ അദ്ദേഹത്തിന്റെ പേര്, പരമപദപ്രാപ്തിയാണ്. അപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ചു
അല്ലെ? ഇന്നലെ നമ്മൾ പഠിച്ചു എന്താണ് 4 തരത്തിലുള്ള ആളുകളാണ് ഭഗവാനെ ഭജിക്കുന്നത് അല്ലെ? ദുഃഖിതര്, ധനാർത്ഥി, ജ്ഞാനാർത്ഥി, പിന്നെ ആരാണ് അല്ലെ? അങ്ങനെയുള്ള 4 തരം ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കിയത്. തുടർന്ന് നോക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് പരമപദ പ്രാപ്തി. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ നടത്തുന്ന ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരമപദപ്രാപ്തി. എന്താ പരമപദപ്രാപ്തി എന്ന് പറഞ്ഞാല്? പരമോന്നത നേട്ടം, അല്ലെങ്കിൽ അക്ഷരബ്രഹ്മയോഗം എന്നൊക്കെ പറയും ഈ അദ്ദേഹത്തെ. എന്താ പറയാ? അക്ഷരബ്രഹ്മയോഗം, അല്ലെങ്കിൽ പരമപദപ്രാപ്തി എന്നൊക്കെ പറയും. മനസ്സിലായോ? ഈ അദ്ദേഹത്തിന് പരമോന്നത നേട്ടം. മനസ്സിലായോ? നോക്കാം എന്താണ്. അപ്പൊ എന്താ പറയുന്നത്? ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മരണസമയത്ത് ഭഗവാനെ എങ്ങനെ അറിയാൻ കഴിയും? ഇതിൽ അർജുനൻ ചോദിക്കുന്നതാണ് അല്ലെ? അർജുനൻ ആദ്യം തന്നെ ചോദിക്കുന്നതാണിത് അല്ലെ? ഇതിൽ കുറെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് അർജുനൻ. അതായത് എന്താ പറയുന്നത്? ഭക്തിയുത സേവനം അല്ലെ? ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മരണസമയത്ത് ഭഗവാനെ എങ്ങനെ അറിയാൻ കഴിയും അല്ലെ? അപ്പൊ നിരന്തരമായിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവര് മരണസമയത്ത് എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ കഴിയാന്നാണ് അർജുനൻ ആരോട് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ അതിനാണ് ഭഗവാൻ മറുപടി പറയുന്നത്. എന്താ പറയുന്നത്? നോക്കൂ, ഈ അദ്ദേഹത്തിൽ എന്താ പറയുന്നത്? ആദ്യം നോക്കാം. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമൽഭാവം യാതി നാസ്ത്യത്ര സംശയഃ. എന്ന് പറയുന്നത് അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം അല്ലെ? യപ്രയാതി സമൽഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഭഗവാൻ ഒരു ഇതില്ല, ഉറപ്പായിട്ട് പറയാണ്. എന്താണ്? മരിക്കുന്ന സമയത്ത് അല്ലെ, മരണം നടക്കുന്ന സമയത്ത് അല്ലെ, ആ അവസാന നിമിഷത്തില് എന്നെ സ്മരിച്ചുകൊണ്ടാണ് ശരീരം വെടിയുന്നതെങ്കിൽ അല്ലെ, എന്നെ പറഞ്ഞാൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ഓരോ ഭക്തനും അല്ലെ ഓരോരുത്തരും ഓരോ ജീവാത്മാവും ശരീരം വെടിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എവിടെ എത്താൻ പറ്റും? ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റും അല്ലെ? ഭഗവാനെ പ്രാപിക്കും എന്നതിന് ഒരു സംശയവുമില്ല. അത് ആരുടെ വാക്കുകളാണ്? ഭഗവാന്റെ വാക്കുകളാണ് അല്ലെ? അതായത് മരണസമയത്ത് ആ അവസാന നിമിഷത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ ആ സുന്ദരമായ രൂപം, എന്തായിരുന്നു ഭഗവാന്റെ രൂപം? എന്തായിരുന്നു ഭഗവാന്റെ രൂപം? ശ്യാമസുന്ദര രൂപം അല്ലെ? ശ്യാമസുന്ദര രൂപം. കയ്യിൽ എന്തുണ്ട്? പുല്ലാങ്കുഴലുണ്ട്. തലയില് മയിൽപ്പീലിണ്ട്. കഴുത്തില് പലതരത്തിലുള്ള മാലകൾ ആഭരണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വനമാല ഉണ്ട്. മഞ്ഞപ്പട്ട് ഉടുത്തിട്ടുണ്ട് അല്ലെ? ആ മുഖത്തിന്റെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു? പുഞ്ചിരിക്കുന്ന മുഖം അല്ലെ? നീണ്ട കണ്ണുകള്, ഗോപിക്കുറി ഇട്ടിട്ടുണ്ട്. അപ്പൊ സുന്ദരമായ ആ രൂപം, ശ്യാമസുന്ദരമായ ആ രൂപത്തെയാണ് സ്മരിച്ച് മരിക്കുന്നതെങ്കിൽ, മരിക്കുമ്പോൾ ആ ശ്യാമസുന്ദരമായ രൂപത്തെ ഒരാൾ സ്മരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ എവിടെ എത്തും? ഭഗവാന്റെ ലോകത്തിലെത്തുന്നു അല്ലെ? ഇതാരാന്നറിയോ ചിത്രത്തിൽ കാണുന്നത്? ആരാ മനസ്സിലായി? പക്ഷെ പേര് കിട്ടുന്നില്ല. ഭീഷ്മ പിതാമഹർ. ഭീഷ്മരാണ് അല്ലെ? നമ്മൾ കേട്ടിട്ടുണ്ടാവുന്ന ശരശയ്യ കിടക്കുന്നതൊക്കെ ഭീഷ്മരല്ലേ അല്ലെ? കുരുക്ഷേത്ര യുദ്ധത്തില് ഇദ്ദേഹം വീണതോടുകൂടി അദ്ദേഹത്തിനൊരു വരണ്ട്, അതായത് സ്വച്ഛന്ത മൃത്യു എന്ന് പറയും. അദ്ദേഹം വിചാരിക്കുന്ന സമയത്ത് മാത്രമേ അദ്ദേഹത്തിന് മരണം സംഭവിക്കുള്ളൂ. മനസ്സിലായോ? സാധാരണ ഉള്ളവർക്കൊക്കെ അങ്ങനെയല്ല. സാധാരണ ഉള്ളവർക്ക് എപ്പോഴാ ദൈവം തീരുമാനിച്ചാൽ അപ്പോഴങ്ങനെ മരിക്കും. പക്ഷെ ഇദ്ദേഹത്തിനൊരു ഇതുണ്ട്. എന്താണ്? ഇദ്ദേഹം വിചാരിക്കുന്ന സമയത്ത്, ഞാൻ ഇപ്പൊ മരിക്കണം എന്ന് വിചാരിക്കുന്ന സമയത്ത് അദ്ദേഹം മരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഈ ശരശയ്യ കടന്നിട്ട് അദ്ദേഹം മരിക്കാതിരുന്നത്. മനസ്സിലായോ? ആ ശരശയ്യ കടന്നുകൊണ്ട് അദ്ദേഹം നല്ലൊരു ഭക്തൻ തന്നെയായിരുന്നു.
മാത്രമല്ല അദ്ദേഹത്തിന് ആ ഭഗവാന്റെ രൂപം അല്ലെ, ഭഗവാന്റെ ആ രൂപം കണ്ട് മരിക്കണം എന്ന് അദ്ദേഹത്തിന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലെ. ഭഗവാനും അതെ, ഭഗവാൻ അറിയാം ഭീഷ്മര് നല്ലൊരു ഭക്തനാണെന്ന്. അതുകൊണ്ടാണ് അവസാന നിമിഷത്തെ അദ്ദേഹം എവിടെ എത്തുന്നത്? ഭഗവാന്റെ അടുത്ത് അല്ല, ഭീഷ്മരുടെ അടുത്ത് എത്തുന്നത് അല്ലെ. അപ്പം ആ ഭീഷ്മര് ആ സുന്ദരമായ അല്ലെ മയിൽപ്പീലിയും കിരീടവും സുന്ദരമായ ഗോപിക്കുറിയും സുന്ദരമായിട്ടുള്ള കണ്ണുകളും മുഖവും അല്ലെ വനമാലയും മഞ്ഞപ്പട്ടും ഒക്കെ കണ്ടിട്ടാണ് ആര് മരിക്കുന്നത്? ആര് ഇഹലോകം വെടിയുന്നത്? ഭീഷ്മര് ഇഹലോകം വെടിയുന്നത്. അപ്പൊ നോക്കാം, അപ്പൊ അദ്ദേഹം പറയാണ് അവസാന നിമിഷത്തെ എന്നെ കണ്ട് മരിക്കുന്ന ആൾക്ക് എന്ത് സംഭവിക്കും? അവരെന്നെ തന്നെ പ്രാപിക്കും, അതിനൊരു സംശയവുമില്ല അർജുന എന്നാണ് ഭഗവാൻ ആരോട് പറയുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ട്, ഭക്തി നേടാനുള്ള, ഭക്തി പുരോഗതി ഉണ്ടാവാനുള്ള 9 മാർഗങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട ഏതായിരുന്നു? 9 മാർഗങ്ങളില്ലേ ഭക്തി ഉണ്ടാവാനുള്ള? എന്തൊക്കെയായിരുന്നു? ശ്രവണം, കീർത്തനം, പറയൂ അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഏതാന്നാ പറഞ്ഞത്? ശ്രവണം. ശ്രവണം എന്ന് പറഞ്ഞാൽ എന്താ? കേൾക്കുക അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുക, ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ കേൾക്കുക, ഒക്കെ എന്താണ്? ശ്രവണാണ് അല്ലെ. അപ്പം ഭക്തി ഉണ്ടാവാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞത് ശ്രവണമാണ് അല്ലെ. പിന്നെ ഏതാണ്? കീർത്തനം അല്ലെ. ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുക, ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കുക, ഭഗവാന്റെ ലീലകൾ കീർത്തിക്കുക ഒക്കെ ചെയ്താൽ എന്താണ്? അത് കീർത്തനായി. അതും ഇതാണ് ഭക്തി ഉണ്ടാവാനുള്ള മാർഗമാണ്. പിന്നെ സ്മരണം, ഭഗവാനെ കുറിച്ച് സ്മരിക്കുക അല്ലെ. സദാസമയവും നമ്മളെ മനസ്സിൽ ആരെ കുറിച്ച് ഓർമ്മ ഉണ്ടാവേണ്ടത്? ഭഗവാനെ കുറിച്ചാണ് ഓർമ്മ ഉണ്ടാവേണ്ടത് അല്ലെ. നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കില്ല, മറ്റു പല കാര്യങ്ങളും ചിന്തിക്കും. അങ്ങനെയല്ല വേണ്ടത്. നല്ലൊരു ഭക്തൻ എപ്പോഴും എന്താ ചെയ്യാ? സദാ ഭഗവാനെ കുറിച്ച് ഓർക്കും അല്ലെ. അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ മാത്രമല്ല, ഏതെങ്കിലും ചില നിമിഷങ്ങളിൽ മാത്രമേ മറ്റു കാര്യങ്ങളെ കുറിച്ച് ഓർക്കുള്ളൂ അല്ലെ. അപ്പൊ അതാണ്. എന്നിട്ട് എന്താ പറയുക? എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും അല്ലെ. അപ്പൊ ഭീഷ്മര്, പിന്നെ നമ്മൾ പഠിച്ച ഭീഷ്മര് അവസാനമായിട്ട് ഭീഷ്മരാണ് നമ്മൾ ചെല്ലാറുണ്ട്. സഹസ്രനാമം എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങള് അല്ലെ. ഭക്തന്മാരൊക്കെ ചെല്ലുന്ന ഒരു വിഷ്ണു സഹസ്രനാമുണ്ട്. സഹസ്രനാമം പലതും ഉണ്ട്. വിഷ്ണു സഹസ്രനാമുണ്ട്, ദേവി സഹസ്രനാമുണ്ട്, ലളിതാ സഹസ്രനാമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതിൽ ഈ വിഷ്ണു സഹസ്രനാമാണ് ഭീഷ്മര് അവസാനമായിട്ട് ചൊല്ലുന്നത്. അപ്പൊ ഭീഷ്മര് അവസാനമായിട്ട് ആ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയെന്ന് മാത്രമല്ല, ആ ഭഗവാന്റെ രൂപം പൂർണ്ണമായിട്ടും കണ്ടുകൊണ്ടാണ് അല്ലെ. അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ എന്തായിരുന്നു? ഭഗവാന്റെ രൂപമാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് പോകുന്നത്. എന്നിട്ട് നോക്കൂ, അപ്പം ഇതിന് പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ യുഗം ഏതാണ്? കലിയുഗം. കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? കലിയുഗ ധർമ്മം ഏത് നാമം ജപിക്കണം? കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് ജപിക്കണം. ഹരേ കൃഷ്ണ എന്ത് പറഞ്ഞോ? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം. അപ്പൊ എന്താണ്? അപ്പം ഈ രാമനാമത്തിന് അത്രയും പ്രത്യേകത ഉണ്ട്. ഈ സഹസ്രനാമം അല്ലെ, സഹസ്രനാമത്തിന് തുല്യമാണെന്ത്? ഒരു നാമം ജപിക്കുന്നത്, ഒരു രാമനാമം ജപിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഭക്തിയോടുകൂടി നാമം ജപിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് കലികാലത്ത് ജപിക്കേണ്ട മന്ത്രം. ഇനി എപ്പോഴാണ് ഭക്തിയുത സേവനങ്ങൾ ആരംഭിക്കേണ്ടത്? അതാണ് ഇവിടെ ചോദിച്ചത്. എപ്പോഴാണ് ഭക്തിയുത സേവനം ആരംഭിക്കേണ്ടത്? പ്രായമായിട്ടാണോ, വയസ്സായിട്ടാണോ, യുവാവായിരിക്കുമ്പോഴാണോ, ബാല്യത്തിലാണോ, കൗമാരത്തിലാണോ? എപ്പോഴാണ് നമ്മൾ ഭക്തി ആരംഭിക്കേണ്ടത് എന്നാണ് ചോദിച്ചത്. എപ്പോഴാണ് ആരംഭിക്കുന്നത് നല്ലത് അല്ലെ? എപ്പോഴാണ് ആരംഭിക്കേണ്ടത്? എപ്പോഴാ ആരംഭിക്കേണ്ടത്? അപ്പൊ നമ്മൾ ചെറുപ്പത്തിലെ ഭക്തിയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ. ഇന്നലെ നമ്മളൊരു കഥ പറഞ്ഞു. ഒരു കുട്ടി തപസ് ചെയ്തിട്ടൊക്കെ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയില്ലേ? ആരായിരുന്നത്? വിഷമുണ്ടാവുമ്പോ സമ്പത്തിനു വേണ്ടി
അങ്ങനെ അല്ല, ഇന്നലെ നമ്മളൊരു കുട്ടിയെ പഠിച്ചില്ലേ, ഒരു കുട്ടീനെ കുറിച്ച് പഠിച്ചില്ലേ? ആരായിരുന്നു? ധ്രുവ മഹാരാജാവ് അല്ലെ. എന്നിട്ട് രാജാവായി. വിഷമം ഉണ്ടാകുമ്പോൾ സമ്പത്ത് കിട്ടാനല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്ത് വേണം? എപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിക്കണം അല്ലെ. ഭഗവാന്റെ നാമം ചൊല്ലുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ സ്മരിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ ജീവാത്മാവിന്റെ കടമയാണ്. ഓരോ ജീവാത്മാവും ചെയ്തിരിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണെന്ത്? നാമം ജപിക്കുക, ഭഗവാനെ വിചാരിക്കുക, ഭഗവാനെ കീർത്തിക്കുക അല്ലെ, ഭഗവാന്റെ കാര്യങ്ങൾ പറയുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക എന്നുള്ളത് അല്ലേ. അപ്പം സങ്കടം ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും കൂടി ഭഗവാനെ വിചാരിക്കുക, ഭഗവാനെ സങ്കടമൊക്കെ സഹിക്കാനും അല്ലെ, കൂടുതൽ സങ്കടങ്ങൾ വരാതിരിക്കാനും നോക്കണേ എന്ന് പറയാം ഭഗവാനോട്. അത് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ പറഞ്ഞാലും ചിലപ്പം നമുക്ക് വരാനുള്ള സങ്കടം വരും. എന്താ വെച്ചാൽ അത് നമ്മളെ കർമ്മഫലത്തിന്റെ ഇതായിട്ടാണ്. പക്ഷെ അങ്ങനെ അത് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ എപ്പോഴും ഭഗവത് സേവനം ചെയ്യാം. ജീവാത്മാവ് എന്ന് പറയുന്നത് ജീവാത്മാവിൽ അല്ലേ, എപ്പോഴും മനുഷ്യന്റെ ഒരു കടമ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ് എന്ത്? ഭഗവാന്റെ ദാസനാണ് അല്ലെ. ഭഗവാന് വേണ്ടി ഇത് ചെയ്യാ, ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയില്ലേ, ഭഗവാന് വേണ്ടി ഇത് ചെയ്യാന്നുള്ളതാണ്. ഭഗവാന്റെ ദാസനാണ് എല്ലാരും അല്ലെ. ജനിക്കുന്ന എല്ലാ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ ദാസന്മാരാണ്. ഭഗവാന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഓരോ ആത്മാവിന്റെയും അല്ലെ, ഓരോ ആത്മാവിന്റെയും ചുമതല അല്ലെ. ഓരോ ആത്മാവിന്റെയും കർത്തവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എപ്പോഴാണ് ഭക്തി ആരംഭിക്കേണ്ടത്? ചെറുപ്പം മുതലേ ഭക്തി ആരംഭിക്കണം അല്ലെ. നമ്മൾ നാമം ജപിക്കാനൊക്കെ ആവുന്ന കാലം തൊട്ടേ അല്ലെ, വർത്താനം പറയാൻ കഴിയുന്ന കാലം തൊട്ടേ, തുടങ്ങുന്ന കാലം തൊട്ടേ എന്ത് ചെയ്യണം? നാമം ജപിക്കണം അല്ലെ. അപ്പൊ നമ്മള് ക്ലാസ് തുടങ്ങുന്ന അന്ന് നമ്മൾ പ്രഭുപാദിനെ കുറിച്ചൊക്കെ പഠിച്ചിരുന്നു. ചെറുപ്പത്തിലേ നല്ല ഭക്തനായിരുന്നു അല്ലെ, നല്ല ഭക്തനായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ചെറുപ്പത്തിൽ തന്നെ രഥോത്സവമൊക്കെ നടത്തിയില്ലേ? ആ രഥോത്സവം നടത്തുക, രഥോത്സവത്തിൽ പങ്കെടുക്കുക, രഥോത്സവം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഭാഗ്യം ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ. കാരണം എന്താ വെച്ചാല് ജഗന്നാഥനാണ് അതിൽ എഴുന്നള്ളുന്നത് അല്ലെ. ആ രഥത്തിലെ ജഗന്നാഥനെയും ബലഭദ്രരെയും അല്ലെ, ബലഭദ്രസ്വാമി സുഭദ്രാമയി അവരുടെ സഹോദരിയാണ് സുഭദ്രാമയി. ആ മൂന്നാളാണുള്ളത്. ആ മൂന്നാളെയും വലിച്ച് മൂന്നാളും എല്ലാരെയും കാണാൻ വേണ്ടി, ലോകത്തിലുള്ള എല്ലാരെയും കാണാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാനെന്ത്? ആ രഥോത്സവം നടത്തുന്നത്. അത്രയും പുണ്യമുള്ള ആ ഇത് അതൊക്കെ ചെറുപ്പത്തിലേ തന്നെ ആര് നടത്തിയിരുന്നു? പ്രഭുപാദ് നടത്തിയിരുന്നു അല്ലെ. അത്രയും അതിനൊക്കെ കഴിഞ്ഞിരുന്ന അത്രയും ഭക്തനായിട്ടുള്ള, പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ നല്ലൊരു ഭക്തനായിരുന്നു, നല്ലൊരു വൈഷ്ണവനായിരുന്നു. മാത്രമല്ല പുത്രനെ അങ്ങനെ തന്നെ ആക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ അദ്ദേഹം എന്തായി? നല്ല കുട്ടിയായി. അതുപോലെ നമ്മൾ പ്രഹ്ലാദനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? പ്രഹ്ലാദൻ വയസ്സായിട്ടാണോ നാമം ജപിക്കാനൊക്കെ തുടങ്ങിയത്? പ്രഹ്ലാദനെ കുറിച്ച് പഠിച്ചില്ലേ? പ്രഹ്ലാദൻ എന്ത് ചെയ്തു? കുട്ടിയായിരിക്കുമ്പേ അല്ലെ, കുട്ടിയായിരിക്കുമ്പോ എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോ തന്നെ അമ്മയുടെ വയറ്റിലുള്ളപ്പോ തന്നെ ഭഗവാന്റെ കഥകൾ കേട്ട് വളർന്ന കുട്ടിയാണ് ആര്? പ്രഹ്ലാദൻ അല്ലെ. അതായത് ഈ നാരദ മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു കയാതു എന്നാണ് പ്രഹ്ലാദന്റെ അമ്മയുടെ പേര്. അപ്പൊ കയാതു അതായത് ഈ പ്രഹ്ലാദനെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഈ ഹിരണ്യകശിപു തപസ് ചെയ്യാൻ പോയപ്പം ഇന്ദ്രനും മറ്റു ദേവന്മാരും ഒക്കെ പാടെ എന്ത് ചെയ്തു? ഈ കയാതുവിനെ പിടിച്ചു വലിച്ചിട്ട് അല്ലെ, അവരുടെ വയറ്റില് ഒരു കുഞ്ഞുണ്ട് അല്ലെ, അത് ലോകത്തിന് ഇങ്ങനെ അല്ലെ, ഹിരണ്യകശിപു നല്ല ദ്രോഹം ചെയ്യുന്നത് ലോകത്തിലുള്ളവർക്കൊക്കെ അല്ലെ, എല്ലാ ഭക്തന്മാരെയും കൊല്ലുക, എല്ലാ ആൾക്കാരെയും ഉപദ്രവിക്കുക, വളരെ ദ്രോഹമായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ മകനായതുകൊണ്ട് ഇവനും അങ്ങനെ എല്ലാരെയും ദ്രോഹിക്കുന്നവനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്തു? ഇവരെ കൊണ്ടുപോയി വധിക്കാൻ നോക്കാണ്. പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന സമയത്താണ് ആര് കാണുന്നത്? നാരദ മഹർഷി കാണുന്നു. നാരദ മഹർഷി പറഞ്ഞു, അങ്ങനെ പാടില്ല, ഇവരൊന്നും ചെയ്യാൻ പാടില്ല, അവര് ഗർഭിണിയാണ്, സ്ത്രീയാണ്, മാത്രല്ല ഗർഭിണിയാണ് അല്ലെ. ഗർഭിണികളെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഉപദ്രവിക്കാനും ഇതാക്കാനൊന്നും പാടില്ല, വിഷമിപ്പിക്കാനൊന്നും പാടില്ല. കാരണം എന്താ വെച്ചാല് ഒരു കുഞ്ഞയില് വളരെയല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നാരദ മഹർഷി എന്ത് ചെയ്തു? നാരദ മഹർഷി സ്വന്തം അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അദ്ദേഹം എന്നും ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കും. മനസ്സിലായോ? ഭാഗവതത്തിലെ ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പൊ കയാതു ചിലപ്പോൾ ക്ഷീണം കൊണ്ട് എന്ത് ചെയ്യും? ചിലപ്പോൾ ഉറങ്ങിപ്പോവും. പക്ഷെ പ്രഹ്ലാദൻ അതിന്റെ ഉള്ളിൽ ഇരുന്നൊക്കെ കേൾക്കും
മനസ്സിലായോ? എന്നിട്ട് അപ്പൊ ഈ അമ്മയുടെ വയറ്റിലുള്ളപ്പോ തന്നെ ഭഗവാന്റെ ആ രൂപവും ഭഗവാന്റെ ഇതൊക്കെ ഭഗവാന്റെ സ്മരണയായിരുന്നു ആർക്കുണ്ടായിരുന്നത്? പ്രഹ്ലാദനുണ്ടായിരുന്നു. അപ്പൊ ഉണ്ടായപ്പോ തന്നെ അവൻ നല്ലൊരു ഭക്തനായി അല്ലെ. പിന്നെ നാമം ജപിക്കാം അല്ലെ. ഇപ്പൊ വർത്താനം പറയാൻ തുടങ്ങിയപ്പോ അവർക്ക് നാരായണായ നമ നാരായണായ നമ ഓം നമോ നാരായണായ അങ്ങനെ ജപിക്കുകയാണ്. അങ്ങനെ ജപിച്ച് ജപിച്ച് കുറച്ച് വലുതായപ്പോഴാണ് ആ ഒരു തപസ്സൊക്കെ കഴിഞ്ഞ് വരുന്നത് ഹിരണ്യകശിപു വരുന്നത്. അപ്പൊ ഹിരണ്യകശിപു വന്ന് എന്നിട്ട് പറഞ്ഞു എന്തായാലും പിന്നെ നമുക്ക് പഠിക്കാനാക്കാം അല്ലെ, ഓം ഹിരണ്യായ നമ എന്നൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ കൊണ്ടുപോണത്. അപ്പൊ അങ്ങനെ ചെറുപ്പത്തിലേ എന്തായിരിക്കണം, നമ്മള് ഭക്തന്മാരായിരിക്കണം അല്ലെ. ചെറുപ്പത്തിലേ നമ്മൾ നാമം ജപിക്കാനും ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഭഗവാനെ കുറിച്ച് പറയാനും കേൾക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക, നല്ല ഭക്തി ഉണ്ടാവുക കേട്ടോ. എപ്പോഴെല്ലാണ് ഭഗവാനെ ഓർക്കേണ്ടത് അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കണം. ഇന്നലെ പഠിച്ചു. ജലോഹം അപ്സു രസോഹം എന്നൊക്കെ പഠിച്ചില്ലേ? എന്തായിരുന്നു? വെള്ളം കുടിക്കുമ്പം പിന്നെ വെള്ളത്തിന്റെ രുചി ഭഗവാനാണ്. പിന്നെ മണ്ണിന്റെ മണം, മണ്ണിന്റെ മണം, ഗന്ധം. പിന്നെ സൂര്യചന്ദ്രന്മാരുടെ ഭംഗി, പ്രകാശം. പിന്നെ അഗ്നിക്ക് എന്താ ഉള്ളത്? തീക്ക് എന്താ ഉള്ളത്? തീ കത്തുമ്പോ ചൂട്. പിന്നെ പുരുഷന്മാരിലെ പൗരുഷം. പിന്നെ വേദമന്ത്രങ്ങളിലെ എന്തായിരുന്നു? ഓം അല്ലെ. വേദമന്ത്രങ്ങളിലെ ഓം ഇതൊക്കെ ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ അതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ആരെ കുറിച്ച് ഓർക്കണം? ഭഗവാനെ ഓർക്കണം. അത് കാണുന്ന സമയത്ത് മാത്രമല്ല, അത് കാണുമ്പോൾ പ്രത്യേകം ഓർക്കണം. എന്ത് കാണുമ്പോൾ നമ്മൾ ആരെ ഓർക്കേണ്ടത്? ഭഗവാനെ ഓർക്കണം. ഇതൊക്കെ ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ ശക്തിയാണ് അല്ലെ. ഇവിടെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ ആരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഭഗവാനിൽ നിന്ന് സൃഷ്ടിച്ചാണ് അല്ലെ. ഒക്കെ ഭഗവാൻ സൃഷ്ടിച്ചതാണ് അല്ലെ. ഒക്കെ ഭഗവാന്റെ അംശങ്ങളാണ്. അത് മനസ്സിലാക്കണം. മാത്രമല്ല ഇതൊക്കെ എങ്ങോട്ട് തന്നെയാ ചേരും ചെയ്യാ? ഭഗവാനിലേക്ക് തന്നെയാണ് ചേരും ചെയ്യുക. അപ്പൊ അത് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ധ്രുവൻ, പ്രഹ്ലാദൻ, ശ്രീലപ്രഭുപാദരൊക്കെ എന്തായിരുന്നു? ചെറുപ്പത്തിലേ നല്ല ഭക്തന്മാരായിരുന്നു അല്ലെ. ചെറുപ്പത്തിലെ നല്ല ഭക്തന്മാരായിരുന്നു. അപ്പൊ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ എന്തായിരിക്കണം? നല്ല ഭക്തി ഉണ്ടാവാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിക്കുന്നവരായിരിക്കണം. എന്നിട്ട് പിന്നെ നോക്കൂ, ശ്ലോകം നോക്കാം. എന്താ പറഞ്ഞത്? യം യം വാഭിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തൽഭാവഭാവിതഃ. എന്താ പറഞ്ഞത്? യം യം വാഭി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. എന്താ പറയുന്നത്? എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, സ്മരിക്കുക എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക. ആ മരണം നടക്കുന്ന സമയത്ത് എന്തിനെ കുറിച്ചാണോ നമ്മൾ ഓർക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും അല്ലെ. അത് ഭഗവാന്റെ വാക്കാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അതിനെ മുൻപ് ഭഗവാൻ നാമം ജപിച്ചിട്ടും അല്ലെ, ഭഗവാനെ കുറിച്ച് കേട്ടിട്ടും ഭഗവാനെ കുറിച്ച് ഓർമ്മിച്ചിട്ടും ഒക്കെ പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ മരണ സമയത്ത് ഭഗവാനെ ഓർക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അല്ലെങ്കിൽ സാധിക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചെറുപ്പം തൊട്ടേ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലെ. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, നാമം ചൊല്ലുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക അല്ലെ. സദാ ഭഗവാനെ കുറിച്ച്, ആ ഭഗവാന്റെ ആ സുന്ദരമായ മുഖം അല്ലെ, സുന്ദരമായ മുഖം, കാലുകൾ പണച്ചു വെച്ചിട്ടുണ്ട്, പാദസരമൊക്കെ ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പട്ട് ഉടുത്തിട്ടുണ്ട്, വനമാല ചൂടിയിട്ടുണ്ട്, ധാരാളം ആഭരണങ്ങൾ, വളകളും മാലകളും കുണ്ടലങ്ങളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട് അല്ലെ. മയിൽപ്പീലി തലയിൽ വെച്ചിട്ടുണ്ട്, കിരീടം വെച്ചിട്ടുണ്ട്, ഓടക്കുഴലുണ്ട് കയ്യില് അല്ലെ. അപ്പം ആ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അല്ലെ, നല്ല മൂക്ക്, നല്ല കണ്ണുകള്, നല്ല കവിള്, നീണ്ട കണ്ണുകള് അല്ലെ, നല്ല പുരികം, അതുപോലെ ആ ഗോപിക്കുറി അല്ലെ. അപ്പൊ ആ സുന്ദരമായ രൂപം നമ്മൾ എപ്പോഴും ഓർക്കുകയാണെങ്കിൽ എന്താ, നമ്മൾ സ്മരണ സമയത്തും മരണ സമയത്തും നമുക്ക് ആ ഭഗവാന്റെ രൂപം മനസ്സിൽ വരും. അപ്പൊ അങ്ങനെ മരണസമയത്തും ഭഗവാന്റെ രൂപം ഓർത്തുകൊണ്ട് ഒരാള് ജീവൻ വെടിയാണെങ്കിൽ അല്ലെങ്കിൽ മരിക്കുകയാണെങ്കിൽ അയാൾ തീർച്ചയായിട്ടും എവിടെ എത്തും? അവര് ഭഗവാന്റെ അടുത്ത് എത്തും. ഒരു സംശയമില്ല. ആരുടെ വാക്കാണ്? ഭഗവാന്റെ വാക്കാണ്. ഭഗവാന്റെ വാക്ക് ഒരിക്കലും എന്താവൂല, വെറുതെ ആവോ?
വെറുതെ പോവാ? ഇല്ല. ഇല്ല അല്ലെ? അപ്പൊ അത് ഭഗവാന്റെ ഭഗവാന്റെ വാക്ക് എപ്പോഴും ശരിയായിരിക്കും, 100% ശരിയായിരിക്കും. നമുക്ക് പൂർണ്ണ വിശ്വാസമാണ്. അങ്ങനെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നാമം ജപിക്കുകയും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയും ഭഗവാനെ കുറിച്ച് ഓർക്കുകയും ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുകയും ചെയ്യുന്ന ഒരു ഭക്തന് മരണ സമയത്ത് ആരെ കുറിച്ച് ഓർമ്മ ഉണ്ടാവും? ഭഗവാനെ കുറിച്ച് ഓർമ്മ ഉണ്ടാവും. അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് ഓർമ്മിക്കാൻ ആരുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. മനസ്സിലായോ? അപ്പം ആ സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിത്തീരും അല്ലെ? ഭഗവാന്റെ ലോകത്ത് ഭഗവാനെ കുറിച്ച് ഓർത്താൽ ഭഗവാന്റെ ലോകത്തെത്തും അല്ലെ? അപ്പൊ നമ്മള് ചില ആളുകളെ കണ്ട് ധാരാളം പൈസയൊക്കെ സമ്പാദിച്ചു വെക്കും. അങ്ങനെ ചെലവാക്കൊന്നുമില്ല, നല്ല പിശുക്കായിരിക്കും, ആവശ്യത്തിനും കൂടി ചെലവാക്കില്ല. എന്നിട്ട് അങ്ങനെ പെട്ടി നിറച്ച് പൈസ ഉണ്ടാവും. എന്നിട്ട് അയാൾ മരിക്കുമ്പോ അയാളുടെ ചിന്ത എന്തായിരിക്കും? ഒറ്റ പെട്ടിയിലെ കാശിനി ആരാ എടുക്കുക അല്ലെ എന്താ ചെയ്യുക എന്നൊക്കെ വിചാരിച്ചു കൊണ്ടാ മരിക്കുന്ന വെച്ചാല് അയാള് ഈ പെട്ടിയിലൊരു പാറ്റ വരില്ലേ? പെട്ടി തുറക്കുമ്പോ നിങ്ങൾ കുറെ ദിവസം അടച്ചിട്ട പെട്ടി തുറക്കുമ്പോ നിങ്ങളെ കണ്ടിട്ടുണ്ട് അതിലൊരു പാറ്റേനെ, ഒരു ചെറിയൊരു ജന്തുവിനെ. അതായിട്ട് തീരുന്നു. അപ്പൊ എന്താണ് ആ പൈസ അങ്ങനെ വിചാരിച്ച് മരിച്ചാല്? അതുപോലെ ചില ആളുകള് ഇല്ല, ഒരു അമ്മമ്മ അങ്ങനെ വയസ്സായി വയ്യാണ്ട് ആശുപത്രി കിടക്കാണ്. അപ്പൊ അമ്മമ്മയോട് ചോദിച്ചേ എന്താ അമ്മമ്മക്ക് മോഹം അല്ലേ, എന്താ അമ്മമ്മക്ക് ആഗ്രഹം എന്ന് പറഞ്ഞപ്പം എനിക്ക് മീന് തിന്നണം, മത്സ്യത്തിനെ വേണം. അപ്പം അങ്ങനെ ആ സമയത്തും കൂടി മത്സ്യത്തിനെ തിന്നണം എന്നൊക്കെ വിചാരിക്കും. അപ്പൊ ചിലപ്പം അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ എന്തായിരിക്കും മത്സ്യത്തിനെ തിന്നണം എന്ന് വിചാരിച്ചിട്ടാ മരിച്ചു വെച്ചാല് ഈ നിങ്ങൾ കണ്ടില്ലേ ഈ പൊന്മ പക്ഷി, കിങ് ഫിഷർ കണ്ടില്ലേ? അങ്ങനത്തെ പൊന്മാനായിട്ട്. അപ്പൊ എപ്പോഴും മത്സ്യത്തിനെ തിന്നാലോ. അപ്പൊ നമ്മളെ ആഗ്രഹം എന്താണോ ഭഗവാൻ അതനുസരിച്ച് നമ്മളെ ആക്കി തീർക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ കിട്ടാനാണ് ആഗ്രഹം അല്ലെ, ഭഗവാന്റെ ലോകത്ത് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് നമ്മളെ ഭഗവാൻ എന്ത് ചെയ്യും? അങ്ങോട്ട് കൊണ്ടുപോകും. മനസ്സിലായോ? അതാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇതിനെ കുറിച്ച് ഓർക്കണം, ഭഗവാനെ കുറിച്ച് ഓർക്കണം. ഭഗവാന്റെ സുന്ദരമായ കണ്ണുകള്, സുന്ദരമായ നെറ്റി, സുന്ദരമായ ഗോപിക്കുറി അല്ലെ, സുന്ദരമായ കവിളുകള്, ആ മധുരമായ പുഞ്ചിരി അല്ലെ, അധരം മധുരം വദനം മധുരം മധുരാധിപതേ അഖിലം മധുരം അല്ലെ, ആ മനോഹരമായ പുഞ്ചിരി അല്ലെ. അത് പിന്നെ കഴുത്ത്, മനോഹരമായ കഴുത്ത്, പിന്നെ ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ട് അല്ലെ, മാലകളും പുലിനകം മോതിരവും അല്ലാത്ത മാലകളും ഒക്കെ ധാരാളം അണിഞ്ഞിട്ടുണ്ട്, വളകളുണ്ട് അല്ലെ. ആ സുന്ദരമായ കൈകളിൽ എന്തുണ്ട്? ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്, മഞ്ഞപ്പട്ട് കൊടുത്തിട്ടുണ്ട്, വനമാല ചൂടിയിട്ടുണ്ട് അല്ലെ. ആ ശ്യാമസുന്ദരമായ രൂപം വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എവിടെ എത്തും? ഭഗവാന്റെ ലോകത്തിലെത്തും അല്ലെ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഭഗവാന്റെ സ്മരണയിൽ ജീവിക്കാൻ കഴിയണേ, എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. മനസ്സിലായോ? വേറെ പൈസ വേണം, സ്വർണം വേണം എന്നൊന്നും നമ്മൾ ആഗ്രഹിക്കണം. അതൊക്കെ നമ്മളെ ഇതിനനുസരിച്ച് നമുക്ക് അർഹത ഉണ്ടെങ്കിൽ കിട്ടൂല്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിക്കാം. എന്നിട്ടോ പിന്നെ അടുത്തതിൽ എന്താ പറയുന്നത് നോക്കാം. ഇത് മനസ്സിലായില്ലേ? ഇത് ഈ ശ്ലോകം പഠിക്കാനുള്ളതാണ് കേട്ടോ. യം വാഭിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം ഹരേ കൃഷ്ണ തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. മനസ്സിലായില്ലേ? യം വാഭിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം. കളേവരം എന്ന് പറഞ്ഞാൽ ശരീരം. തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. അപ്പൊ മരണസമയത്ത് എന്തിനെ കുറിച്ചാണോ നമ്മൾ ഓർക്കുന്നത്? തീർച്ചയായും നമ്മൾ ഒരു രാജാവിന്റെ കഥ പഠിച്ചിട്ടുണ്ട്. ആരുടെയായിരുന്നു കഥ പഠിച്ചത്? ഏത് രാജാവാണ് മാനായിട്ട് ജനിച്ചു എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? ഭരതരാജാവ് അല്ലെ. ഭരതരാജാവ് മാനായിട്ട് ജനിച്ചു. അതായത് ഭരതരാജാവ് എന്ന് പറഞ്ഞാൽ നല്ലൊരു രാജാവായിരുന്നെങ്കിലും അദ്ദേഹം അങ്ങനെ പറയാട്ടോ, ഇത് പറഞ്ഞിട്ട് പറയാം. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും കേട്ടോ. ഭീഷ്മർ ആരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. അതുകൊണ്ട് ഭീഷ്മർ എവിടെ എത്തി? ഭഗവാന്റെ ലോകത്തെത്തി അല്ലെ. അപ്പൊ ഭരതരാജാവിന്റെ കഥ പറയാണ്. ഇതാണ് ഭരതരാജാവ്. അതായത് അദ്ദേഹം നല്ലൊരു രാജാവായിരുന്നു, നല്ല ഭക്തനുമായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ മക്കളൊക്കെ വലുതായി കുറച്ചു കാലം രാജ്യം ഭരിച്ചു. പിന്നെ കുറച്ച് പ്രായമായപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ രാജാധികാരമൊക്കെ മക്കൾക്ക് കൊടുത്തു. എന്നിട്ട് മക്കളോട് പറഞ്ഞു നന്നായിട്ട് ഭരിച്ചോളാനൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഞാൻ ഈ കാട്ടിലേക്ക് പോവാണ്, ഞാൻ ഭഗവാനെ പ്രാപിക്കുകയാണ് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? കാട്ടിലേക്ക്. പക്ഷേ നിർഭാഗ്യവശാൽ എന്ത് ചെയ്തു? അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ ഹോമം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ്
ഒരു മാനിന്റെ അല്ല ഒരു മാൻ ഇങ്ങനെ ഓടുന്നുണ്ട്. ഒരു സിംഹത്തിന്റെ ശക്തമായ ഗർജനം അദ്ദേഹം കേൾക്കാണ്. ആ ഗർജനം കേട്ട് അദ്ദേഹം നോക്കുന്ന സമയത്ത് ഒരു മാനുണ്ട് ഇദ്ദേഹത്തിന്റെ അടുത്തു കൂടി അങ്ങോട്ട് ഓടി പുഴയിലേക്ക് അങ്ങോട്ട് പോകുന്നു. പിന്നാലെ ആരുണ്ട്? മാനുണ്ട്. അപ്പൊ ആ മാന് പേടിച്ച് ആ പുഴയിൽ ചാടുകയും ആ ചാടുന്ന സമയത്ത് തന്നെ അല്ലെ എന്ത് ചെയ്തു? അത് പൂർണ്ണ ഗർഭിണിയായ മാനായിരുന്നു. അത് പ്രസവിച്ചിട്ട് ആ കുട്ടി ആ കരയിലുണ്ടേനും മാന് ഒഴുകി പോവുകയും ചെയ്തു. അപ്പൊ ആ കുട്ടിയെ കണ്ടപ്പോ ഇയാൾക്ക് ഭയങ്കര വിഷമം. ഈ രാജാവാണ്, പക്ഷെ ഇപ്പൊ സന്യാസിയായിട്ടാണ് നിൽക്കുന്നത്. അയാൾ പറഞ്ഞു, ഇങ്ങനെ ഒരു അല്ലെ ഒരു രാജാവിന്റെ ചുമതലയാണല്ലോ ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത്, അല്ലെ? അങ്ങനെ ആപത്തുപെട്ട ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ചുമതലയാണല്ലോ എന്ന് ഓർത്തിട്ട് എന്ത് ചെയ്തു? ആ മാൻകുട്ടിയെ എടുത്തുകൊണ്ടുവന്നു. ആ മാൻകുട്ടിയെ എടുത്തുകൊണ്ടുവന്ന് ചെറുപ്പത്തിലൊക്കെ അതിനെ ചെറുതാമ പിടിച്ചുകൊണ്ടുവന്ന് അതിന് പാല് കൊടുക്കുക, അങ്ങനെ ശുശ്രൂഷിക്കണ്ടേ? അങ്ങനെ ശുശ്രൂഷിച്ചു. പുല്ലൊക്കെ എടുത്തു കൊടുക്കും, എന്തെങ്കിലും ഇലകളൊക്കെ പറിച്ച് അതിനെ തിന്നാൻ കൊടുക്കും, അതിനെ തുടപ്പിക്കും. അങ്ങനെ എപ്പോഴും അതിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. പിന്നെ അദ്ദേഹത്തിന് ഒരു ഹോമത്തിന്റെയും പൂജയുടെയും കാര്യമൊക്കെ മറന്നു. നാമം ജപിക്കാൻ തന്നെ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല, അല്ലെ? ചിലപ്പോൾ നാമം ജപിക്കുകയാണെങ്കിലും അദ്ദേഹം മാനിനെ കുറിച്ചിട്ടും അങ്ങനെ ഓർക്കും. അപ്പൊ അങ്ങനെ അദ്ദേഹം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാൻ വളർന്നപ്പോ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം പിന്നെയും മാനിന്റെ കൂടെ തന്നെ. ഇദ്ദേഹത്തിന് മാനിനെ ഉപേക്ഷിക്കാനേ വയ്യ. മാൻ അങ്ങോട്ടോ പോയാൽ ഇദ്ദേഹത്തിന് വിഷമാണ്. അയ്യോ, മാൻകുട്ടിക്ക് എന്തേ പറ്റുമോ, അല്ലെങ്കിൽ അല്ലെ പുലി പിടിക്കോ, കരടി പിടിക്കോ എന്നൊക്കെ ഒരു പേടി. അപ്പൊ അദ്ദേഹം അപ്പൊ തന്നെ മാനിനെ വിളിക്കും, എന്നിട്ട് പിന്നെ അവിടെ ഒപ്പം നിൽക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടി വലുതായപ്പോ മാൻ എന്ത് ചെയ്തു? മറ്റു മാനുകളോടൊപ്പം പോകാൻ തുടങ്ങി. മറ്റു മാനുകളോടൊപ്പം ഒരു ദിവസം അങ്ങനെ പോയിട്ട് മാനിനെ കാണാനില്ലാത്ത സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ അന്വേഷിച്ച് ഇറങ്ങി അദ്ദേഹം പുഴയിൽ നിർത്തി കൊണ്ടുവരാം മാനിനെ. അദ്ദേഹം ഇറങ്ങി ഇങ്ങനെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം എവിടെ എത്തുന്നത്? ഒരു കുഴി ഉണ്ടായിരുന്നു അവിടെ. അദ്ദേഹം ഇരുട്ടത്ത് ആ കുഴി കണ്ടതുമില്ല. അദ്ദേഹം അവിടെ ചവിട്ടി ആ കുഴിയിലേക്ക് വീണു. കഷ്ടകാലത്തിന് വീണു എന്ന് മാത്രമല്ല, അദ്ദേഹം അയ്യോ മാനിനെ കണ്ടില്ലല്ലോ, ആ മാന എവിടെ പോയി എന്ന് വിചാരിച്ചത്. ഇനി മാനിനെ സിംഹമല്ലോ പിടിക്കാവോ, ഇനി ആരാ നോക്കാൻ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നടക്കുന്ന സമയത്താണ് കുണ്ടില് വീണ് അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടതോടുകൂടി അദ്ദേഹം എന്തായിട്ടുണ്ടാവും? മാനിനെ സ്മരിച്ചുകൊണ്ട് മരിച്ച അയാൾ എന്തായിട്ടുണ്ടാവും? മാനായിട്ട് മാറി, അല്ലെ? മാനായിട്ട് വീണ്ടും ജനിച്ചു. അങ്ങനെയാണ് കഥ. എന്നിട്ടോ ഇത് പിന്നെ നോക്കാം. ഇവിടെ എന്താ പറയുന്നത് അല്ലെ? അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ച് മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പം ഭഗവാൻ പറയാണ്, എന്ത് ചെയ്താൽ മതി? അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും സ്മരിക്കുക. ഏത് രൂപത്തിലാണ് സ്മരിക്കേണ്ടത്? ശ്രീകൃഷ്ണ രൂപത്തിൽ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, മഞ്ഞപ്പട്ട് കൊടുത്തിട്ടുള്ള അല്ലെ, പിന്നെന്താണ് ഓടക്കുഴൽ വിളിക്കുന്ന അല്ലെ, ആ സുന്ദരമായ പുഞ്ചിരിക്കുന്ന സുന്ദരമായ ഗോപിക്കുറി അണിഞ്ഞിട്ടുള്ള മയിൽപ്പീലി ചൂടിയിട്ടുള്ള ആ സുന്ദരമായ രൂപം ഓർമ്മിച്ചുകൊണ്ട് നീ ഇരിക്കാം. പിന്നെ മാത്രമല്ല, നീ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യാം. ഇപ്പൊ അർജുനൻ ചെയ്യേണ്ട കർമ്മം എന്താണ്? യുദ്ധം അല്ലെ? അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കർമ്മമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കർമ്മം എന്താണ്? നിങ്ങളിപ്പോ പഠിക്കുകയാണ് അല്ലെ? കുട്ടികളാണ്, സ്കൂളിൽ പോവുക, കൃത്യമായിട്ട് സ്കൂളിൽ പോവുക, കൃത്യമായിട്ട് വരിക, പോവുക, പഠിക്കുക, അധ്യാപകർ പറയുന്നൊക്കെ അനുസരിക്കുക, അതുപോലെ വീട്ടിൽ അച്ഛനമ്മമാര് പറയുന്നൊക്കെ അനുസരിക്കുക, അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ചെയ്യാ ഒക്കെയാണ്. എന്നിട്ട് അങ്ങനെ എന്ത് ചെയ്തു അല്ലെ? അപ്പൊ മാത്രല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യാം? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നാൽ നീ എന്നെ പ്രാപിക്കും. അങ്ങനെ തീർച്ചയായിട്ടും നമ്മള് മരിക്കുന്ന സമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഏത് ലോകത്തെത്തും? ഭഗവാൻ ലോകത്തിലെത്തും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഇതാരൊക്കെയാണ്? നിത്യാനന്ദ പ്രഭു, ഈ ബ്ലൂ ആണ് നിത്യാനന്ദ പ്രഭു, അത് ചൈതന്യ മഹാപ്രഭു അല്ലെ? അപ്പൊ ഇവര് ഇവരാണ് ഈ സങ്കീർത്തനം പ്രചരിപ്പിച്ചത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ അങ്ങനെ പ്രചരിപ്പിച്ചു അല്ലെ? എത്ര വർഷം മുന്നെയാണ് ഇവര് വന്നത് നമ്മൾ മനസ്സിലാക്കിയത്?
500. അല്ലെ? ഈ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ അത് നോക്കൂ, എപ്പോഴാണ് ഭക്തി സേവനങ്ങൾ ആരംഭിക്കേണ്ടത്? കുട്ടിക്കാലത്ത് തന്നെ ആരംഭിക്കണം അല്ലെ? അപ്പൊ നിങ്ങളൊക്കെ നല്ല ഭാഗ്യമുള്ളവരാ, ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരാണ് അല്ലെ? അതുകൊണ്ടാണ് ഇപ്പോഴേ നിങ്ങൾക്ക് എന്ത് പഠിക്കാനൊക്കെ അവസരം കിട്ടിയത്? ഭഗവത്ഗീത ഒക്കെ പഠിക്കാനുള്ള അവസരം കിട്ടി, ഇവരുടെ കഥയൊക്കെ കേൾക്കാനുള്ള അവസരം കിട്ടി അല്ലെ? പ്രഹ്ലാദന്റെ കഥയും മഹാപ്രഭുവിന്റെ കഥയും അല്ലെ, ചൈതന്യ മഹാപ്രഭുവിന്റെ കഥയും ഒക്കെ കേൾക്കാനുള്ള അവസരം കിട്ടി. അപ്പം എന്താണ്, തീർച്ചയായിട്ടും ഭാഗ്യമുള്ളവരാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. എട്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അഭ്യാസയോഗയുക്താന അല്ലെ, അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും അല്ലെ? നമ്മള് പരമദിവ്യോത്തമ പുരുഷനായിട്ട്, അതായത് ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉടമ. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ? ഏറ്റവും സുപ്രീം എൻജോയർ അല്ലെ? സുപ്രീം എൻജോയർ ഭഗവാനാണ്. അതുപോലെ ഇതിന്റെ ഒക്കെ അവകാശി ആരാണ്? ഭഗവാനാണ്. സർവ്വലോകത്തിന്റെയും അവകാശി ആരാണ്? ഭഗവാനാണ്. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മള് കുറച്ചു ദിവസം നാമം ചൊല്ലിയിട്ട് പിന്നെ നിർത്താൻ പാടില്ല. അങ്ങനെ വ്യതിചലിക്കാതെ അല്ലെ, അത് തുടർച്ചയായിട്ട് ഇങ്ങനെ നാമം ചൊല്ലുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം ഉണ്ടാവുക. അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താണ്, തീർച്ചയായിട്ടും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ ലോകത്തെത്തും അല്ലെ? അപ്പൊ ഭഗവാൻ പറയുന്ന വാക്കുകളായതുകൊണ്ട് ഒരിക്കലും ഈ വാക്കുകളൊന്നും തെറ്റില്ല അല്ലെ? അപ്പൊ നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചാൽ മാത്രം മതി. അപ്പൊ കിട്ടുന്ന സമയമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുക, നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ? ബാക്കി സമയം, കിട്ടുന്ന സമയമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? കൂടുതൽ സമയം നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കുക. അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താണ്, തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ ലോകത്തിൽ എത്താൻ പറ്റും. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എല്ലാം അറിയുന്നവനായി പരമോന്നത വ്യക്തിയെ ധ്യാനിക്കണം, എല്ലാറ്റിന്റെയും പരിപാലകൻ അല്ലെ? എല്ലാറ്റിന്റെയും പരിപാലകൻ ആരാണ്? ഭഗവാനാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം? നമ്മള് തീർച്ചയായിട്ടും ഭഗവാനെ തന്നെ സ്മരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മാമുപേത്യ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ, അവിടെ ഉണ്ടല്ലേ? മാമുപേത്യ പുനർജന്മ അല്ലെ? 15. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതാ. എന്താ പറയുന്നത്? മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം. എന്താണ്? നമ്മളിവിടെ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ എന്താ? ദുഃഖാലയാണ് അല്ലെ? ദുഃഖങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ അശാശ്വതം, സ്ഥിരമായിട്ടുള്ളതല്ല. അശാശ്വതം എന്ന് പറഞ്ഞതാ ശാശ്വതമായിട്ടുള്ളതല്ല, എപ്പോ വേണമെങ്കിലും നശിക്കാവുന്നതാണ്. അപ്പം ഈ സ്ഥിരമായിട്ടില്ലാത്ത അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും നശിക്കാവുന്നതും അല്ലെ, പിന്നെന്താണ്, ദുഃഖപൂർണവുമായിട്ടുള്ള ഈ ലോകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഭക്തിയിലൂടെ അല്ലെ, ഭക്തി യോഗം കൊണ്ട് എന്ത് ചെയ്യാം? ഭഗവാനെ പ്രാപിച്ചിട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താം. അതാണ് പറയുന്നത്. അതാണ് ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ദുഃഖാലയത്തിലേക്ക് വരുന്നില്ല അല്ലെ? ദുഃഖപൂർണവും സ്ഥിരമല്ലാത്തതുമായ അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഈ ലോകത്തിലേക്ക് നമ്മൾ വരുന്നേ ഇല്ല. നമ്മളൊക്കെ എവിടെ നിൽക്കാം? ഭഗവാന്റെ ലോകത്ത്. ഭഗവാന്റെ ലോകത്തിൽ എത്തിയവരൊന്നും പിന്നെ തിരിച്ചു വരുന്നില്ല. ബാക്കി ഏത് ലോകത്തിൽ എത്തിയാലും എന്താണ്? ഇപ്പൊ സ്വർഗത്തിലെത്തിയാലൊക്കെ സുഖമാണ്, സുഖങ്ങളൊക്കെ അനുഭവിക്കാം, പുണ്യങ്ങളൊക്കെ അനുഭവിക്കാം. പക്ഷെ എന്താണ്, അത് നമ്മളെ പുണ്യം തീരുന്ന സമയത്ത് നമ്മൾ വീണ്ടും അങ്ങോട്ട് തന്നെ വരും, ഭൂമിയിലേക്ക് തന്നെ വരും
മനസ്സിലായോ? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മള് ഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ച് അതുവരെ നമ്മൾ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ എളുപ്പമൊന്നും ആയിരിക്കില്ല. ഈ മരണസമയം എന്ന് പറഞ്ഞാൽ വലിയ വേദന, എന്തൊക്കെയോ പലതരത്തിലുള്ള പ്രയാസമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. മനസ്സിലായോ? അപ്പൊ ഇതിലൊക്കെ പറയുന്നുണ്ട്, മഹാത്മാക്കളൊക്കെ അല്ലെങ്കിൽ ആചാര്യന്മാരൊക്കെ പറയുക എന്താ വെച്ചാൽ ഈ പുസ്തകത്തിൽ ഇതിൽ ഭഗവത്ഗീതയിലൊക്കെ പറയുന്നതാണ്. അതായത് ഇപ്പൊ നിങ്ങള് തേളിനെ കണ്ടിട്ടില്ലേ? തേളിനെ കണ്ടിട്ടുണ്ടോ? അല്ലേ? ആ കറുത്ത തേളുണ്ട്, വെളുത്ത തേളുണ്ട് അല്ലെ? കറുത്ത വലിയ തേളിനെ കണ്ടിട്ടുണ്ടോ? അത് കുത്തിയിട്ടുണ്ടാരെങ്കിലും? അത് കുത്തിയാലും എന്ത് നല്ല കടച്ചിലാ, കടഞ്ഞിട്ട് നമുക്ക് ആകെ നിക്കപ്പുറത്തി ഉണ്ടാവില്ല, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഈ മഞ്ഞളൊക്കെ ഇട്ട് വരുന്നതുമാണ് അതിന്റെ കടച്ചിൽ കുറച്ച് മാറുന്നത്. അപ്പം അങ്ങനെയുള്ള 1000 തേളുകൾ ഒരുമിച്ച് കുത്തുമ്പോഴുള്ള വേദനയായിരിക്കും ഈ മരണസമയത്ത്. അത്രയും എന്തൊക്കെയോ തരത്തിലുള്ള പ്രയാസങ്ങൾ അല്ലേ? വർത്തമാനം പറയാൻ പ്രയാസമായിരിക്കും, കഫമൊക്കെ വന്ന് നിറഞ്ഞിട്ട് ശ്വാസകോശത്തിലും അല്ലെ വായയിലൊക്കെ കഫങ്ങളും അങ്ങനെയൊക്കെ നിറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പം മാനസികമായിട്ടുള്ള അല്ലെ പലതരത്തിലുള്ള പ്രയാസം ഉണ്ടാവും എന്നാ പറയുന്നത്. എന്തായാലും ആ സമയത്ത് ഭഗവാനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നും ആയിരിക്കില്ല. എന്ത് വേണം? നമ്മൾ ചെറുപ്പം തൊട്ടേ നമുക്ക് അങ്ങനെ ശീലം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിപ്പോ ഒരു തലവേദനയായാൽ നമ്മൾ നാമം ചൊല്ലാന്ന് ഓർമ്മ ഉണ്ടോ? മറന്നുമില്ലേ? അപ്പൊ നിങ്ങൾ അത്രയും വേദന വരുന്ന സമയത്ത് ഭഗവാനെ സ്മരിക്കുവോ? ഇല്ല. പക്ഷെ എന്ത് ചെയ്യും? നമ്മൾ ഇപ്പോഴേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, വർഷങ്ങളോളം നമ്മൾ നാമം ജപിക്കുകയും സദാ നമ്മൾ ഭഗവാനെ വിചാരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് നമുക്ക് നാമം ചൊല്ലാൻ പറ്റും. ആ സമയത്ത് നാമം ചൊല്ലി ഭഗവാന്റെ രൂപമാണ് നമ്മളെ മനസ്സിലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ എത്തും, ഭഗവാന്റെ ലോകത്തെത്തും. അതിനൊരു സംശയവുമില്ല. മനസ്സിലായോ? അപ്പൊ അതിന് കഴിയാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നന്നായിട്ട് നാമം ജപിക്കണം അല്ലെ? ഭഗവാനെ സ്മരിക്കണം, ഭഗവാന്റെ ലീലകൾ കേൾക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടണം, ഭഗവാന്റെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കണം. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് നമ്മൾ എത്രമാത്രം ജപിക്കുന്നോ അത്രമാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. ഇതാണ് ഇവിടെ പറയാം. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയാ? ഇത് നമ്മൾ പഠിച്ചു. ആരാണ് ദൈവം? ഒരു വ്യക്തിയാണ് അല്ലെ? അദ്ദേഹത്തിന്റെ ശ്യാമസുന്ദരമായ രൂപമുണ്ട്. ആ രൂപത്തെ കുറിച്ച് നാം ധ്യാനിക്കണം. അപ്പം ശ്യാമസുന്ദരമായിട്ടുള്ള ഈ രൂപമാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇപ്പൊ കാല് പണച്ചു വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പട്ട് കൊടുത്തിട്ടുണ്ട്, വനമാല ചൂടിയിട്ടുണ്ട്, പലതരത്തിലുള്ള മാലകളും വളകളും ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട് അല്ലെ? സുന്ദരമായ കണ്ണുകള്, സുന്ദരമായ നെറ്റി, സുന്ദരമായ കവിളുകള്, അതിലും സുന്ദരമായ പുഞ്ചിരി അല്ലെ? ഓടക്കുഴൽ ഊരിക്കൊണ്ട് നിൽക്കാണ്, തലയിൽ മയിൽപ്പീലിയൊക്കെ വെച്ച് അല്ലെ? അപ്പൊ ആ സുന്ദരമായ രൂപം ധ്യാനിച്ചുകൊണ്ടാണെല്ലാം നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ ആ മരിക്കുന്ന സമയത്ത് പോലും നമുക്ക് ആ സുന്ദരമായ രൂപം ധ്യാനിക്കാൻ നമ്മൾ നിരന്തരമായിട്ട് നാമം ജപിക്കുക, അതുപോലെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ സ്മരണ ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നിരന്തരമായിട്ട് നാമം ചൊല്ലണം എന്ന് പറയുന്നത്. ഹരേ ഹരേ കൃഷ്ണ. ഇത് നോക്കൂ, പല ദേവന്മാരും ഭഗവാനെ കുറിച്ച് ഓർക്കുകയാണ്. ഇതാരാ? ആരാണ്? ബ്രഹ്മാവ് ആരെ കുറിച്ചാ ഓർക്കുന്നത്? ഭഗവാനെ കുറിച്ച് ഓർത്ത് നാമം ചോദിക്കുകയാണ് അല്ലെ? ഭഗവാനെ കുറിച്ചാണ് ഓർക്കുന്നത്. ഇവിടെ ആരാണ്? ഇത് നോക്കൂ, പാമ്പൊക്കെ കഴുത്തിലിട്ടുള്ള ദൈവം ആരാണ്? ശിവൻ. മഹാദേവൻ അല്ലെ? ചന്ദ്രകല ഉണ്ട്, പാമ്പുണ്ട് അല്ലെ? അദ്ദേഹം ആരെ ഓർക്കുന്നത്? ഭഗവാനെ കുറിച്ച് ഓർക്കുന്നത് അല്ലെ? ഭഗവാനെയാണ് സ്മരിക്കുന്നത്. മനസ്സിലായോ? അപ്പം വൈഷ്ണവാനാം യഥാശംഭു എന്നാ പറയാ. ഏറ്റവും നല്ല വിഷ്ണു ഭക്തനാണ് ആര്? കൃഷ്ണ ഭക്തനാണ് ആര്? മഹേശ്വരൻ അല്ലെ? മഹാദേവൻ. അപ്പം അങ്ങനെയുള്ള ആ ദേവന്മാരും കൂടി ഭഗവാനെ ഓർക്കുന്നത്. പിന്നെ നമ്മൾ എന്താണ്? നമ്മള് ആരെ ഓർക്കേണ്ടത്? ആ ഭഗവാനെ തന്നെ ഓർക്കാം. ഇതാണ് ഭഗവാൻ അല്ലെ? ക്ഷീരോദകശായിയായ ഭഗവാൻ 4 കൈകളോട് കൂടി ഇങ്ങനെ അനന്തന്റെ മുകളിൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പം ഈ ഭഗവാനെ കുറിച്ചാണ് നമ്മൾ ഓർക്കേണ്ടത്, കൃഷ്ണനെ കുറിച്ചാണ് നമ്മൾ ഓർക്കേണ്ടത്. നോക്കൂ, കൃഷ്ണന്റെ മനോഹരമായ രൂപങ്ങള് കേട്ടോ, കുട്ടിയും അരയന്നങ്ങളും അല്ലെ, പലതരത്തിലുള്ള പക്ഷികളും ഒക്കെ ഉണ്ട്. എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് ആടിപ്പാടി ഇങ്ങനെ നടക്കാണ് വൃന്ദാവനത്ത്. പക്ഷിക്ക് അങ്ങനെ എന്താ സ്വന്തം അല്ലെ? സുഖം അതിന്. നോക്കൂ, ഈ കഥ നമ്മൾ പറഞ്ഞില്ലേ?
കണ്ണനെ പിടിക്കാൻ പോവാണ് അല്ലെ. യശോദമ്മ ഇതിലെ വരുമ്പോ കണ്ണൻ എന്ത് ചെയ്യും? അങ്ങോട്ട് പോവും, അങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് വരും അല്ലെ. അങ്ങനെ യശോദമ്മനെ പറ്റിക്കും. എന്നാലും എന്ത് ചെയ്യും? വെണ്ണയൊക്കെ കട്ടിട്ട് ധാരാളം കൊണ്ടുപോകും. നോക്കൂ, ഇനി നമ്മളിത് പഠിക്കാം അല്ലെ. കൃഷ്ണന്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു ആര്? ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു കുചേലനല്ല, സുദാമാവാണ്. അദ്ദേഹത്തിന്റെ പേര് സുദാമാവ് എന്നാണ്. ഈ കേരളത്തിലുള്ളവരൊക്കെയാണ് അദ്ദേഹത്തെ കുചേലൻ എന്ന് പറയുന്നത്. നമ്മൾ കുചേലൻ എന്ന് പറയാൻ പാടില്ല. എന്താ പറയേണ്ടത്? സുദാമാവ് എന്ന് അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്. അതായത് അയാള് ലേശം ഒഴിഞ്ഞ വസ്ത്രമൊക്കെ ഉടുക്കുക അല്ലെ. അതായത് ഭൗതികമായിട്ട് അദ്ദേഹത്തിന് ഒരു ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. വസ്ത്രത്തിലും ഭക്ഷണത്തിലും അല്ലെ, ഐശ്വര്യങ്ങൾ ഉണ്ടാക്കുന്നതിലും ഒന്നും അദ്ദേഹത്തിന് ശ്രദ്ധിച്ചിരുന്നില്ല. അതൊക്കെ ഉള്ളതിനനുസരിച്ച് അദ്ദേഹം എന്താ ഉള്ളത് വെച്ചാൽ അത് ഉടുക്കുക, അതെന്താ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിന്നും. അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം എന്ത് വിചാരിക്കും? അന്നാ നാമം ജപിക്കുക അല്ലെ. അങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് വിളിച്ച് സദാ അദ്ദേഹം ആരുടെ അടുത്താണ്? കൃഷ്ണനടുത്ത്. ഭഗവാന്റെ അടുത്ത് അല്ലെ. ആ കൃഷ്ണന്റെ കൂടെ ആ ഗോകുലത്തില് 64 ദിവസം അദ്ദേഹം കൃഷ്ണന്റെ കൂടെ പഠിച്ചത് അല്ലെ. ആ ഒരു ഭാഗ്യം നോക്കൂ. അപ്പം ആ കാര്യങ്ങളൊക്കെ ഓർത്ത് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഇങ്ങനെ ഓർക്കും. അപ്പൊ ചിലപ്പോ ഇങ്ങനെ ചിരിക്കും ഭഗവാനെ ഓരോ പറഞ്ഞ തമാശയൊക്കെ ഓർത്ത് ഇങ്ങനെ ചിരിക്കും. ഭഗവാൻ കെട്ടിപ്പിടിച്ച കാര്യമൊക്കെ ഓർക്കുമ്പോ അങ്ങനെ ചിരി വരും. അപ്പൊ അങ്ങനെ ഏത് സമയം അദ്ദേഹം നല്ല സന്തോഷത്തിലാണ് അല്ലെ. പ്രശാന്തനായിട്ടിരിക്കും എന്നാ പറഞ്ഞത്. അതായത് ഒരു ദുഃഖം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ആൾക്കാരാണ് എന്ത് പറയാ, അയാൾക്ക് അല്ലെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഉടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചെറിയ വീടാണെന്നൊക്കെ ആൾക്കാർ പറയാണ്. പക്ഷെ ചെറിയ വീടാണെങ്കിൽ അയാൾക്ക് എന്തുണ്ടായിരുന്നു? നല്ല സമാധാനവും സന്തോഷം ഉണ്ടായിരുന്നു. കാരണം എന്താ? അയാളുടെ മനസ്സിൽ എപ്പോഴും ആരാണ്? ഭഗവാനാണ് അല്ലെ. ഭഗവാൻ മനസ്സിൽ നിറഞ്ഞ ആൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഒരു ദുഃഖം ഉണ്ടാവില്ല. അതൊന്നും ദുഃഖത്തെ കുറിച്ചൊന്നും അവർ ചിന്തിക്കാനല്ല അല്ലെ. അവരെപ്പോഴും ആരെ കുറിച്ച് ചിന്തിക്കുക? ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. അപ്പൊ ഭഗവാൻ എപ്പോഴും എന്താണ്? ഭഗവാൻ എപ്പോഴും എന്തെങ്കിലും ദുഃഖം ഉണ്ടോ? പ്രശ്നമല്ലേ. സച്ചിദാനന്ദൻ എന്നാ പറയാ ഭഗവാൻ. ഭഗവാൻ എപ്പോഴും സച്ചിദാനന്ദാണ്. എപ്പോഴും ചിരിച്ചും കൊണ്ടുള്ള ഭഗവാനല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കരയുന്ന ഭഗവാനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്താണ്? അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നവർക്കും സന്തോഷാണ്. മനസ്സിലായോ? നമ്മളെപ്പോഴും നല്ല സുഖമുള്ള സന്തോഷമുള്ള ആളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കും സന്തോഷം തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. നമ്മൾ പഠിച്ചു ഷഡ് ഐശ്വര്യങ്ങളിൽ നിറച്ചുള്ള ആളാണ് അല്ലെ. ഒരു ബുദ്ധിമുട്ടുമില്ല, വേറെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ അങ്ങനെ ഈ വിശ്വത്തിന്റെ തന്നെ വിശ്വം തന്നെ ആരുടേതാണ്? ഭഗവാന്റേതാണ് അല്ലെ. ഈ വിശ്വം നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഒരു ബുദ്ധിമുട്ടും വിഷമം ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ ഇനി വസ്ത്രമില്ല എന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നുകയാണ്. അല്ലാതെ കുചേലൻ ഈ സുദാമാവിന് എന്ത് തോന്നിയിട്ടില്ല? അദ്ദേഹത്തിന് ഒരു ദാരിദ്ര്യവും തോന്നിയിട്ടില്ല. മനസ്സിലായോ? അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ പത്നി അദ്ദേഹത്തോട് പറയാണെന്ത്? നിങ്ങളെ വലിയ സുഹൃത്തല്ലേ കൃഷ്ണൻ? ആ കൃഷ്ണനാണ് ഇപ്പൊ ദ്വാരക ഭരിക്കുന്നത് അല്ലെ, ദ്വാരകയിലുള്ളത്. അങ്ങക്ക് ഒന്ന് പോയി കണ്ടുകൂടെ അദ്ദേഹത്തെ അല്ലെ. ചെറുപ്പത്തിലൊക്കെ വളരെ കാലം ഒന്നിച്ച് പഠിച്ചത്, നല്ല സുഹൃത്താണെന്നൊക്കെ പറയുന്നല്ലേ. ഇപ്പോഴെങ്കിലും ഒന്ന് പോയിക്കൂടെ ചോദിക്കാണ് ഭാര്യ. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ഓർത്തത് അങ്ങനെ ഒന്ന് പോയി കാണായിരുന്നില്ലേന്ന്. അപ്പൊ ചോദിച്ചു, എന്തേലും കൊണ്ടുപോവാണ്ടോ, കണ്ണന് കൊടുക്കാനുണ്ടോന്ന് ചോദിച്ചു. അത് ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു? ഒരു അടുത്ത വീട്ടിലൊക്കെ പോയിട്ട് എന്ത് ചെയ്തു? കുറച്ച് അവില് വാങ്ങിക്കൊണ്ടുവന്നു. അതൊക്കെ നല്ല ഒരു പൊതി കെട്ടിയിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അവരെന്താ വിചാരിച്ചത്? ഇത് ഭർത്താവിന്റെ അടുത്ത് കൊടുക്കാന്നല്ല വിചാരിച്ചത്, സുദാമാവിന്റെ അടുത്ത് കൊടുക്കാന്നല്ല അവര് വിചാരിച്ചത്. ആ പരമഭക്തയായ അവര് കുചേല പത്നി ഇല്ല, സുദാമാവിന്റെ പത്നി എന്ത് വിചാരിച്ചു? ഇത് ആ ദ്വാരകാവാസനായിട്ടുള്ള ദ്വാരകാധിപനായിട്ടുള്ള ആ ഭഗവാന്റെ കയ്യിലാണ് കൊടുക്കുന്നത് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? ഭക്തിയോട് കൂടിയാണ് കൊടുത്തു. അങ്ങനെ ആ കൊടുത്ത അതുകൊണ്ടാണ് സുദാമാവ് എങ്ങോട്ട് പോണത്? ദ്വാരകയിലേക്ക് പോണത്. അങ്ങനെ നടന്നു പോകുമ്പോ ഒക്കെ അദ്ദേഹം ആരെ കുറിച്ചാണ് ഓർക്കുന്നത്? നാമം ചൊല്ലുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ ഭഗവാനാണ്. ആ ഭഗവാനെ കുറിച്ച് അങ്ങനെ നടന്ന അപ്പൊ വെയിലിന്റെ ക്ഷീണോ ദാഹോ ഒന്നും അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹം അങ്ങനെ നാമം ജപിച്ച് അങ്ങനെ നടന്നെത്തി. ആ ദ്വാരകയിലാണെങ്കിലോ ഭഗവാൻ കാത്തിരിക്കുകയാണ്. ഭഗവാൻ എപ്പോഴും എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു ഭക്തൻ വരുന്നുണ്ട് എന്നുള്ള കാര്യം ആർക്കും മനസ്സിലായി. ആർക്കും ഓർമ്മ വന്നു? ഭഗവാൻ ഓർമ്മ
ഭഗവാൻ രാവിലെ മുതൽക്കേ കാത്തിരിക്കാണ്. അപ്പൊ ചായ അവിടെ ചായയൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചപ്പം ഭക്ഷണം കഴിക്കാനല്ല അദ്ദേഹം നോക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ വഴിയിലേക്ക് നോക്കുന്നു. അപ്പോഴാണ് രുക്മിണി ദേവി ചോദിച്ചത്, എന്താ ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് ഭക്ഷണം കഴിക്കാതെ ചോദിച്ചപ്പോ പറയുന്നത്, ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് വരുന്നത്. ഞാൻ ഒരു സുഹൃത്തിനെ പറ്റി പറയാറില്ലേ, എൻ്റെ ആ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഒന്ന് വരുന്നുണ്ട്, ഞാൻ അതിങ്ങനെ ആലോചിക്കും എവിടെ എത്തിന്ന് ഇങ്ങനെ നോക്കുകയാണെന്ന്. അപ്പൊ അങ്ങനെ നോക്കിയിരുന്ന് സുധാമാവ് അങ്ങ് ദൂരേന്ന് വരുന്നത് കണ്ടപ്പോഴേ ഭഗവാൻ എന്ത് ചെയ്തു, ആ മാളികേന്റെ മുകളിൽ നിന്നൊക്കെ അങ്ങോട്ട് എടുത്ത് ചാടിയിട്ട് ഓടിയിട്ട് എവിടെ എത്തി, ഭഗവാന്റെ സുധാമാവിന്റെ അടുത്തെത്തി. സുധാമാവിനെ കണ്ടപ്പോ തന്നെ എന്ത് ചെയ്തു, നമ്മളെ ഏറ്റവും ഇഷ്ടമുള്ള ആളെ കണ്ട നമ്മൾ എന്താ ചെയ്യാ, ആദ്യം സ്നേഹത്തോടെ അല്ലെ, ഇഷ്ടത്തോടെ പ്രേമത്തോടെ എന്ത് ചെയ്തു, അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. അപ്പൊ തന്നെ സുധാമാവിനെ അങ്ങോട്ട് സന്തോഷം കൊണ്ട് അങ്ങോട്ട് കണ്ണ് നിറഞ്ഞു അല്ലെ. എന്നിട്ട് എന്ത് ചെയ്തു, ആ സുധാമാവിനെ വളരെ ഇഷ്ടത്തോടുകൂടി സ്നേഹത്തോടുകൂടി എന്ത് ചെയ്തു, ഭക്തിയോടുകൂടി, ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്, ഭക്തന്മാരാണ്. ഭക്തന്മാര് കഴിച്ചിട്ടേ അല്ലെ, ഭക്തന്മാരെ കഴിഞ്ഞിട്ടേ ഭഗവാൻ എല്ലാവരും ഉള്ളൂ അല്ലെ. സ്വന്തം ഭാര്യമാരെ പോലും അദ്ദേഹത്തിന് അത് കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പം പറയുന്നുണ്ട് അല്ലെ, ഭക്തന്മാർ എന്ത് പറഞ്ഞോ അല്ലെ, ഭക്തന്മാരുടെ ഇഷ്ടം എന്താണോ, ഭക്തന്മാർ എവിടെയാണോ ഉള്ളത് അവിടെയാണ് ആരുണ്ടാവുക, ഭഗവാൻ ഉണ്ടാവുക. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ആ ഭക്തനായിട്ടുള്ള അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി മുറ്റത്തിലൊക്കെ ഇരുത്തി അദ്ദേഹത്തിന്റെ പാദങ്ങളൊക്കെ കഴുകിച്ചു. മാത്രമല്ല ബ്രാഹ്മണനായതുകൊണ്ട് ഒന്നുകൂടി ഭക്തിയാണ്, ബ്രാഹ്മണ ഭക്തനാണ്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തു, ആ കാലൊക്കെ കഴുകിച്ചു, ആ തീർത്ഥം എല്ലാവരുടെ മേലും, സ്വന്തം മേലും തളിച്ചു, എല്ലാവരുടെ മേലും തളിച്ചു കൊടുത്തു. എന്നിട്ട് അങ്ങനെ സുധാമാവിനെ വളരെ ഹൃദ്യമായിട്ടല്ലേ ഭക്ഷണമൊക്കെ നൽകി, ഉറങ്ങുന്നത് വരെ ഇങ്ങനെ വീശിയൊക്കെ കൊടുത്തു വെഞ്ചാമരം കൊണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ ഉറക്കി കടത്തി പോവാണ്. എന്നിട്ട് പിറ്റേ ദിവസമാണ് എന്ത് ചെയ്യുന്നത്, സുധാമാവ് തിരിച്ചു പോരാണ് അല്ലെ. അപ്പൊ സുധാമാവിനറിയാം, നീ വൈകി കഴിഞ്ഞാൽ അല്ലെ, എണീറ്റ് ഉടനെ പോയിട്ടില്ലെങ്കിൽ എന്താണ്, ഇന്നും കൂടി കഴിഞ്ഞ് പോവാന്നൊക്കെ കൃഷ്ണൻ പറയും. അപ്പൊ അതിനൊന്നും സമയമല്ല, വേഗം പോകാന്ന് വിചാരിച്ചിട്ട് സുധാമാവ് എന്ത് ചെയ്തു, പിറ്റേന്ന് രാവിലെ തന്നെ വേഗം പോവാണ്. പോകുന്ന സമയത്ത് എന്ത് ചെയ്തു, കണ്ണനൊന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ സുധാമാവ് കുറച്ചങ്ങോട്ട് പോയപ്പോ ഒന്നും കൂടി ഓടിച്ചെന്നിട്ട് ഒന്നും കൂടി കെട്ടിപ്പിടിച്ചു. ഇനി എന്നാ കാണുക. പിന്നെ മാത്രമല്ല അവരുടെ ആ ഗുരുകുലത്തിലുണ്ടായ കഥയൊക്കെ പറയുന്നുണ്ട് ആ സമയത്ത്. അതായത് ഗുരുകുലത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്ത് ചെയ്തു, ഗുരുപത്നി വരെ വിറകിന് പറഞ്ഞയച്ചു. അന്ന് ഈ ഗുരുകുലത്തിലാണ് കുട്ടികളൊക്കെ താമസിക്കുക. കുട്ടികൾ ഗുരുകുലത്തിൽ താമസിക്കും, ഗുരുവിന് വേണ്ട ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഗുരുഭക്തിക്ക് വേണ്ട ശുശ്രൂഷയും അല്ലെ, കിണറൊക്കെ അടുത്തില്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് പോയിട്ട് അരുവിന്നൊക്കെ വെള്ളം കൊണ്ട് കൊടുക്കും. അതുപോലെ എന്താണ്, വിറകില്ലെങ്കിൽ വിറകൊക്കെ കൊണ്ട് കൊടുക്കും. പച്ചക്കറിക്ക് അല്ലെ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ നോക്കി കൊടുക്കുകയും, ചക്കയോ മാങ്ങയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെയൊക്കെ കുട്ടികൾ ചെയ്യും. അപ്പൊ ഇവരോട് പറഞ്ഞു ഒരു അയ്യോ മക്കളെ, നാളെ വിറക് കത്തിക്കാനല്ല, നിങ്ങൾ കുറച്ച് വിറക് കൊണ്ടുവരും പറഞ്ഞപ്പോ ഞങ്ങൾ പോയി കൊണ്ടുവരാന്നിട്ട് എന്ത് ചെയ്തു, സുധാമാവും കൃഷ്ണനോടി പോവാണ്. കൃഷ്ണനോടി പോയി കുറച്ചങ്ങോട്ട് എത്തിയപ്പോ എന്താ സംഭവിച്ചത്, അല്ലെ അവര് കാട്ടിലെത്തി കുറച്ച് വിറകൊക്കെ ഒടിച്ചു വെച്ചപ്പാണ് നല്ല കാറ്റും മഴയും ഇടിയൊക്കെ പാടങ്ങോട്ട് വരികയാണ്. അപ്പൊ ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, ഒരു മരം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എന്നെ ഒന്ന് കോഹോസ്റ്റ് ആക്കും മാതാജി, എന്നാലേ മ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ആ വിറകെടുക്കാൻ പോയ സമയത്ത് എന്താണ്, നല്ല മഴയും കാറ്റും ഒക്കെ വന്ന സമയത്ത് എന്ത് ചെയ്തു, അവര് ഒരു മരം ഉണ്ടായിരുന്നു അവിടെ. അതിൽ കുറഞ്ഞൊരു പൊത്ത് പോലെ അല്ലെ, ഒരു കുറച്ചുള്ളിൽ ഇങ്ങനെ കയറി നിൽക്കാം. ഇപ്പൊ മരം അവിടെ കയറി എന്താണ് മഴ നനയൊന്നുമില്ല. അങ്ങനെ അവർ രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ച് അവിടെ കയറി നിന്നു. അവിടുന്ന് കഴിഞ്ഞു കുറെ കഴിഞ്ഞ് രാത്രി ആയപ്പോഴാണ് ആര് വരുന്നത്, ഗുരുനാഥൻ വരികയാണ്. ഇവരെ കാണാഞ്ഞിട്ട് കുട്ടികളല്ലേ, കാട്ടിലൊക്കെ ഒറ്റയ്ക്ക് വീണ് വല്ല പുലിയോ സിംഹമൊക്കെ പിടിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഗുരുനാഥൻ ആകെ വിഷമിച്ച് ബുദ്ധിമുട്ടി വരികയാണ്. ഈശ്വര കുട്ടികളെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പോഴാണ് ഗുരുനാഥനെ കണ്ടപ്പോ ഇവർ രണ്ടാളും കൂടി എന്ത് ചെയ്തു, ആ ഗുരുനാഥന്റെ പാദങ്ങളിൽ അങ്ങോട്ട് വീണ് നമസ്കരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ഗുരുനാഥൻ അവരെ അനുഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ പറയാ, എല്ലാ വിദ്യകളും നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അല്ലെ
എല്ലാ വിദ്യകളും നിങ്ങൾക്ക് വേണ്ട സമയത്ത് തോന്നട്ടെ എന്നുള്ള അനുഗ്രഹം അല്ലെ. ഗുരോന അനുഗ്രഹേണ പുമാൻ പൂർണ്ണ പ്രശാന്തയെ എന്ന് പറയും. ആ ഗുരുവിന്റെ അനുഗ്രഹം കിട്ടിയ എന്താണ്, പിന്നെ അവർക്ക് ഒന്നും വേണ്ട. അവർക്ക് എല്ലാ കാലത്തും എന്തായിരിക്കും, നല്ല വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനും തോന്നും, പറയാനും തോന്നും, ഒരു ആപത്തും വരും. അപ്പൊ അങ്ങനെ ആ അനുഗ്രഹം മുഴുവൻ വാങ്ങാൻ കഴിയും. അപ്പൊ ആ കഥകളൊക്കെ അവരിങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ നടന്ന് കുചേല പിന്നെ സുധാമാവ് എവിടെ എത്താണ്, തന്റെ വീട്ടിലെത്താണ്. തന്റെ വീട്ടിലെത്തുമ്പോഴാണ് സുധാമാവ് പോയപ്പോ ഉള്ള വീടൊന്നുമല്ല, ഇവിടെയൊക്കെ ആകെ നല്ല വീടും നല്ല ആൾക്കാരും, ഭാര്യയൊക്കെ നല്ല സുന്ദരിയായി മാറിയിട്ടുണ്ട്, നല്ല ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കണം. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ, ഇപ്പൊ ഇന്നലെ ഒരു നല്ലൊരു സുന്ദരിയായ സ്ത്രീ വന്നിട്ട് അവര് പോയപ്പോ വീടൊക്കെ എങ്ങനെയാ സംഭവിച്ചതെന്ന് പറയാണ്. അപ്പോഴാണ് സുധാമാവിന് ഒന്നും കൂടി മനസ്സിലാവുക ആ കണ്ണന്റെ കാരുണ്യം അല്ലെ, ഭഗവാന്റെ ആ കാരുണ്യം മാത്രമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് സുധാമാവ് പത്നിയോട് പറയാൻ, എന്താണ് ഭഗവാനില് ഇതില്ലേ ഐശ്വര്യം ഉണ്ടെന്ന് വിചാരിച്ച് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അഹങ്കരിക്കാനും ഇതാക്കാനും ഒന്നും പാടില്ല, സദാ ഭഗവാനെ സ്മരിക്കണം എന്ന് പറഞ്ഞിട്ട് അവര് അല്ലെ ആദ്യത്തേലും നല്ല ഭക്തന്മാരായിട്ട് ഭഗവാനെ ഭജിച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പം ഇവരുടെ ഗുരുവിന്റെ പേരായിരുന്നത് സാന്ദീപനി മഹർഷി. എന്താണ്? സാന്ദീപനി മഹർഷിയാണ് ഇവരുടെ ഗുരുവിന്റെ പേര്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഓർത്തു വയ്ക്കുക. പിന്നെ നമ്മൾ പഠിച്ചു, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്ലൈഡ് പോയല്ലോ മാതാജി. ഹരേ കൃഷ്ണ. സ്ലൈഡ് പോയോ? ഹരേ കൃഷ്ണ. നോക്കട്ടെ എന്തേ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ആ സുധാമാവ് തിരിച്ചു പോവാണ്. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞോ, കാലൊക്കെ കഴുകിക്കാണ് ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിച്ച് തരും. ഇതാണ്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. എന്താ പറഞ്ഞത്? വേദേഷു യജ്ഞേഷു. ഹരേ കൃഷ്ണ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യൽ പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിദിത്വ യോഗി പരസ്ഥാനമുപൈതി ചാദ്യം. എന്താ പറഞ്ഞത്? വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യൽ ഫലം പ്രതിഷ്ഠം. ഹരേ കൃഷ്ണ. ഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിദിത്വ യോഗി പരസ്ഥാനം ഉപൈതി ചാദ്യം. എന്താ പറയുന്നത് നോക്കാം. എന്താ പറയുന്നത്? ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അല്ലെ? ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് അല്ലെ, ഭക്തിമാർഗം സ്വീകരിക്കുന്നത് വഴി ഇതിലൂടെയൊക്കെ നേടിയ, യജ്ഞത്തിലൂടെയും ദാനത്തിലൂടെയും വേദപഠനത്തിലൂടെയും ഒക്കെ നേടിയ പുണ്യങ്ങളൊന്നും ഇല്ലാതെയാവുന്നില്ല. മാത്രമല്ല എന്താണ്, ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം നേടാൻ ഭക്തന് സാധിക്കുന്നു. അല്ലെ? അപ്പം ഇതൊക്കെ പഠിച്ചുകൊണ്ടല്ലേ വേദപഠനവും ദാനവും പുണ്യങ്ങളും യജ്ഞാചരണവും ഒക്കെ നടത്തിക്കൊണ്ടാണ് ഒരാൾ ഭക്തനായിട്ടുള്ളതെങ്കിൽ ഈ ഭക്തനായതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആ പുണ്യങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. ഇനി മാത്രമല്ല, ഇതൊന്നും പഠിക്കാതെ തന്നെ നല്ലൊരു ഭക്തനായിട്ടുണ്ടെങ്കിൽ, ഇത് ഈ യജ്ഞങ്ങളൊന്നും ചെയ്യാതെ ദാനങ്ങളൊന്നും ചെയ്യാതെ അല്ലെ, വേദപഠനമൊന്നും നടത്താതെ തന്നെ ഒരു ഭക്തനായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്താ പറഞ്ഞത്? ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. നിങ്ങൾ ഓർത്തു നോക്കൂ. ഇത് നല്ലൊരു ഭക്തനായിട്ട് മാറുകയാണെങ്കിൽ അല്ലെ, ഭക്തിയുടെ സേവനം കൊണ്ടും നാമജപം കൊണ്ടും ഒരു ഭക്തനായിട്ട് മാറുകയാണെങ്കിൽ ഇതിലൂടെയൊക്കെ ലഭിച്ചിട്ടുള്ള പുണ്യം ആർക്ക് ലഭിക്കും? ആ ഭക്തന് ലഭിക്കും. മനസ്സിലായോ? കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അല്ലെ? ആ ഒരിക്കലും നശിക്കാത്ത സനാതനമായിട്ടുള്ള ആ പരമധാമത്തില്, അത് ഏതാണ്? ഭഗവാന്റെ ലോകം അല്ലെ, ഗോലോകം.
വൈകുണ്ഠം ഭഗവാന്റെ ലോകത്തിലെത്താൻ ആ ഭക്തന് സാധിക്കുകയും ചെയ്യും. ഇനിയിപ്പോ വേദം പഠിച്ചിട്ടില്ല, യജ്ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ദാനം ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും വിചാരിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭക്തിയോടുകൂടി നാമം ചൊല്ലുക, ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാം. അങ്ങനെ ചെയ്താൽ തന്നെ എന്താണ്, ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന പുണ്യവും ഉണ്ടാവും ചെയ്യും. അവസാനം എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ ലോകത്തിലെത്താനും പറ്റും. ഭഗവാന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, പിന്നെ ജനനല്ല, പിന്നെ ഭൂമിയിലേക്ക് വീണ്ടും വരേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അപ്പൊ ഭഗവാനോടൊപ്പം ആ ഭഗവാന്റെ ലോകത്തിൽ നിൽക്കാം. അപ്പൊ പക്ഷെ അതിന് എന്ത് വേണം? നന്നായിട്ട് നാമം ജപിക്കണം, നന്നായിട്ട് നാമം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ നാമം ജപിക്കണം. മാത്രമല്ല സദാ ഭഗവാനെ സ്മരിക്കണം, അല്ലെ? ഭഗവാനെ സ്മരിക്കണം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, ഇതൊക്കെ ചെയ്യണം. മനസ്സിലായോ? സ്മരണം എന്ന് പറഞ്ഞാൽ ഭഗവാനെ എപ്പോഴും സ്മരിക്കുക, കീർത്തനം എന്ന് പറഞ്ഞാല് കീർത്തിക്കുക, ശ്രവണം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഇപ്പൊ നമ്മൾ ചൊല്ലുന്ന നാമം നമ്മൾക്ക് തന്നെ കേൾക്കാൻ കഴിയും, അല്ലെ? നമുക്ക് കേൾക്കത്തക്ക വിധത്തില് കുറച്ചുറക്കാൻ നാമം ചൊല്ലുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നാമം ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശ്രവണം, കീർത്തനം, സ്മരണം നടക്കും. മനസ്സിലാവും? അങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമുക്ക് നല്ല ഭക്തന്മാരായിട്ട് മാറും ചെയ്യാം, അല്ലെ? നമ്മുടെ അവസാന നിമിഷത്തിൽ നമുക്ക് ആരെ കുറിച്ച് ഓർമ്മ ഉണ്ടാവും? ഭഗവാന്റെ ആ സുന്ദരമായ രൂപം, അല്ലെ? ശ്യാമസുന്ദരമായിട്ടുള്ള രൂപം സ്മരിക്കാനും സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഭക്തിയോടുകൂടി, പൂർണ്ണ വിശ്വാസത്തോടു കൂടി, അല്ലെ? ഭഗവാൻ ഇതൊക്കെ പറ്റുമല്ലേ, ഭഗവാൻ ഇതൊക്കെ ചെയ്യും, അങ്ങനത്തെ ഒരു ചിന്തയും വേണ്ട. ഭഗവാൻ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമില്ല. ഭഗവാൻ എന്താണോ വിചാരിക്കുന്നത്, അല്ലെ? ഭഗവാന്റെ ചിന്ത കൊണ്ടല്ലേ, ഭഗവാൻ മനസ്സിൽ വിചാരിക്കുന്നല്ലോ ഈ പ്രപഞ്ചം സൃഷ്ടിക്കണം എന്ന് പറയുന്ന സമയത്ത് തന്നെ എന്ത് നടക്കുകയാണ്? പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയാണ്, അല്ലെ? അപ്പൊ അത്രയും കഴിവുള്ള ആ ഭഗവാന് നമ്മൾക്ക് ആ ഭഗവാന്റെ സ്മരണ ഉണ്ടാവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് അത് ഉണ്ടാവും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ആ ഭഗവാന്റെ സ്മരണ സദാ ഉണ്ടാവണേ, മരണസമയത്തും ഉണ്ടാവണേ നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ പറ്റും. പിന്നെയാണ് പറഞ്ഞത് എന്ത്, ഈ ഭൗതിക ലോകം, ആധ്യാത്മിക ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ജനന മരണങ്ങളൊന്നുമില്ല, ജനനമില്ല, മരണമില്ല, പ്രായമാകുന്നില്ല, രോഗമില്ല, ഒന്നുമില്ല. ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്നും ഒരേ പ്രായമാണ്, എന്നും, അല്ലെ? പിന്നെ അവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ എന്താണ്, ഭൗതിക ലോകത്തിലാണ് എന്ത്, നമുക്ക് ഓരോ വസ്തുക്കൾ വേണമെങ്കിൽ നമുക്ക് പ്രത്യേകം അല്ലെ? മരങ്ങളൊക്കെ ആണെങ്കിൽ പ്രത്യേകം മരം വേണം. അപ്പൊ ചക്ക വേണേ വേറെ മരം വേണം, മാങ്ങ വേണേ വേറെ മരം വേണം, പേരയ്ക്ക വേറെ മരം വേണം. പക്ഷെ ആധ്യാത്മിക ലോകത്ത് അങ്ങനെയൊന്നുമില്ല. ആധ്യാത്മിക ലോകത്ത് എന്താണ്, ഒരു മരം, അല്ല, കൽപ്പതരു ആണ്. കൽപ്പതരു എന്ന് പറഞ്ഞാൽ എന്താണ്? കാമധേനു എന്നൊക്കെ കിട്ടില്ലേ? അതുപോലെ വൃക്ഷങ്ങളാണ് കൽപ്പതരു. അവിടെ ആ വൃക്ഷത്തിന്റെ ചോട്ട് പോയിട്ട് നമ്മൾ മാങ്ങ തിന്നണമെന്ന് വിചാരിച്ചാൽ മാങ്ങ കിട്ടും, ചക്ക തിന്നണമെന്ന് വിചാരിച്ചാൽ ചക്ക കിട്ടും. മനസ്സിലായോ? ആപ്പിളാ വേണ്ട വെച്ചാൽ ആപ്പിള് കിട്ടും, അല്ലെ? നമ്മൾ വിചാരിക്കുന്ന എന്താണോ അത് കിട്ടും. അത്രയും, അല്ലെ? ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞാൽ അത്രയും സുന്ദരമാണ്, സുഖമുള്ളതാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് എത്രയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സദാ നാമം ചൊല്ലുക, സദാ ഭഗവാനെ കുറിച്ച് ഓർക്കുക, സ്മരണം, കീർത്തനം, അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? ഇത് ഓഡിയോ ഇട്ട് തരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഓഡിയോ ഇട്ട് തരാം. ഇതാണ്. അപ്പൊ നമുക്ക് സ്വാമിജി കേട്ടിട്ടുണ്ടോ? ഒന്ന് പാടാറിയോ? പാടാനതില്ല, പക്ഷെ കേട്ടിട്ടുണ്ട്. രേണു മാതാജി, കൃഷ്ണ മാതാജി, പാട്ടൊന്ന് പാടിക്കോ. അതൊന്ന് പാട്ടോ, ജയരാധ. ഓക്കെ മാതാജി. മാതാജി പാടിത്തരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ജയ രാധാ മാധവ, ജയ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ, ജയ കുഞ്ച ബിഹാരി, ജയ ജനവല്ലഭ, ജയ വരദാരി, ജയ ഗോപി ജനവല്ലഭ,
जय गिरिवरदारी जय राधा माधवा जय कुंज बिहारी यशोदनंदन व्रज जन रंजन यशोदनंदन व्रज जन रंजन यमुना तीर वनचारी जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण माता जी हरे कृष्ण हरि बोल മക്കളാരെയും പാടുന്നോ പാട്ട്? ഹരേ കൃഷ്ണ ആരെ പാടുന്നോ? മാതാജി ഞാൻ പാടട്ടെ? ആ പാടിക്കോളൂ കാണുന്നില്ലേ? ജയ രാധ മാധവ കുഞ്ച ബിഹാരി ജയ ഗോപി ജന വല്ലഭ गिरिवरदारी यशोदानंदन व्रज जन रंजन यशोदानंदन व्रज जन रंजन यमुना तीरावनचारी यमुना तीरावनचारी जय राधा माधवा कुंज विहारी जय राधा माधवा कुंज विहारी हरे कृष्ण हरे बोल हरे कृष्ण ഇനി ആരാ കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ ആർക്കും പാടാൻ തോന്നുന്നുണ്ടോ? ചൊല്ലിക്കോളൂ, കുഴപ്പമില്ല കേട്ടോ. ഹരേ കൃഷ്ണ ആരാ ചൊല്ലുന്നത്? നാളെ ചൊല്ലുവോ ഹരേ കൃഷ്ണ മക്കളെ? എല്ലാരും ചൊല്ലണം. നാളെ എല്ലാരും ചൊല്ലണം കേട്ടോ. ഇനി ആരെയും ചൊല്ലുന്നുണ്ടോ? ഒരാളോട് ചൊല്ലിക്കോളൂ. ആരാ ചൊല്ലുന്നത്? ചൊല്ലിക്കോളൂ മോളെ, മാതാജി ഹെൽപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, പേടിച്ചിട്ടാണ്. ഹരേ കൃഷ്ണ. ആദിലക്ഷ്മി ചൊല്ലുന്നുണ്ടോ? ആദിലക്ഷ്മി. പിന്നെ ആരാ ചൊല്ലുന്നത്? ആർക്ക് വേണ്ടത് ചൊല്ലാട്ടോ. അഞ്ജന. കാശിനാഥ് ആരാണ്? ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലാം ഓരോ വരി. മാതാജിയുടെ കൂടെ എല്ലാരും ചൊല്ലാവോ ഹരേ കൃഷ്ണ? ചൊല്ലാം. ജയ രാധാ यशोदनंदन यमुना तीरा
കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ എല്ലാരും ചൊല്ലണം കേട്ടോ. ഹരേ കൃഷ്ണ. നാളെ മാതാജി ഓഡിയോ ആക്കി അയച്ചു എന്നിട്ട് പഠിച്ചു ചെല്ലുട്ടാ. ഹരേ കൃഷ്ണ. നേരത്തെ മാതാജി ഞാൻ നേരത്തെ പഠിച്ചത്. ചൊല്ലിക്കോളാം. വേറെ പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഒരു ബുക്കിനകത്ത് കുറച്ച്. ചൊല്ലിക്കോളാം. നോക്കി ചൊല്ലിയാലും മതി, കുഴപ്പമില്ല. ഇതാണോ മോക്ക് ഇഷ്ടമുള്ള കീർത്തനം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ഗോപിജന വല്ലഭ വല്ലഭ ജയ ഗിരിവരധാരി ജയ ഗിരിവരധാരി യശോദനന്ദന പ്രജന രഞ്ജന യശോദനന്ദന. കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസം ചെല്ലാട്ടോ മോളെ. കുഴപ്പമില്ല, നന്നായി ഉണ്ടല്ലോ ചൊല്ലുന്ന. നാളേക്ക് നന്നായിട്ട് പഠിച്ചു വന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് അല്ലേ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അപ്പം എന്റെ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, അതുകൂടി കാണിച്ചു തരാം. ഹരേ കൃഷ്ണ അല്ലേ. എന്താണ് ജയരാധ ജയരാധ മാധവ. എന്താണ് ജയരാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി. എങ്ങനെയാണ് ഗിരി ധരിച്ചത്? ചെറിയ വിരലിലല്ലേ? ചെറിയ വിരലിന്റെ അറ്റത്ത് ഗിരിവരധാരി. യശോദ നന്ദന. യശോദ പലപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്? യശോദാമ്മയുടെ അടുത്തുനിന്ന് വടിയെടുത്ത് അടിയൊക്കെ കിട്ടിയില്ലേ? മയിൽപ്പീലി കൊണ്ട് അടി കിട്ടിയിട്ടല്ലേ? മയിൽപ്പീലി പിടിച്ച മണ്ണ് തിന്നപ്പോ ഒക്കെ പിടിച്ചില്ലേ അല്ലേ? യശോദ നന്ദന വ്രജജന രഞ്ജന യമുന തീര വനചാരി യമുന തീര വനചാരി ജയ രാധ മാധവ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം അല്ലെ? എല്ലാരും ഇത് ഓണാക്കിയിട്ട് ചെല്ലും. നാമം ചൊല്ലും, ഉറക്ക ചെല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ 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 രാമ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാരും നമസ്കരിക്കാറൊക്കെ ഓള് കൈ ഉയർത്തിയിട്ട് ചെല്ലണം കേട്ടോ. ശ്രദ്ധയോടുകൂടി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ എല്ലാവരും ക്ലാസ് വരും കേട്ടോ. ശരി മാതാജി. 5:45 തന്നെ എല്ലാരും വരാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി ശ്രീജ വിജയ് എന്ന് പറഞ്ഞിട്ട് മാതാജി ജോയിൻ ചെയ്തിട്ടുണ്ട്. മാതാജി പോസ്റ്റ് ആയിക്കോളൂ കേട്ടോ. ശ്രീജ വിജയ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രേണു മാതാജി.
ഹരേ ഹരേ മാതാജി, കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഇന്ന് കൃഷ്ണ. നേരത്തെ കഴിഞ്ഞു. ഓക്കെ, നേരത്തെ അല്ല, നേരത്തെ ജോയിൻ ചെയ്തായിരുന്നു. സമയത്ത് കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് ഹരേ. വിദ്യാമാതാജിയുടെ ക്ലാസ് ഉണ്ട് നമുക്ക്. ഉണ്ട്. അറിയാം മാതാജി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഹേ രാധ മാധവ നികുഞ്ച വിഹാരി ഹേ ഗോപി ജനവല്ലഭ. രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ കൃഷ്ണ മാതാജി, ഹരേ ഹരേ കൃഷ്ണ പ്രീത മാതാജി. ഹരേ ആ കൃഷ്ണ. ഹരേ പിന്നെ കൃഷ്ണ എനിക്ക് ആ പിന്നെ പറഞ്ഞോളൂ നമ്മുടെ ഈശോപനിഷത്തിന്റെ ആ എല്ലാ പിന്നെ റെക്കോർഡിങ്സ് ഇല്ലേ യൂട്യൂബിലുള്ള, എനിക്ക് ആ ഒന്ന് ഉവ്വ് അയച്ചു ഓക്കെ തരുമോ? ആ പിന്നെ ഇന്നത്തെ തരാലോ അല്ല, ഇതുവരെ ആ ഉള്ളത്. ആ ഞാൻ ഉണ്ട് ഇപ്പൊ ട്ടോ ഒരു യാത്രയിലും ഒക്കെ ആയിരുന്നു, അപ്പൊ പലതും മിസ്സായി എനിക്ക്. ആ മാതാജിനെ കുറേ ദിവസമായിട്ട് കണ്ടില്ല കേട്ടോ ഞാനങ്ങനെ ഞാനൊരു ഞാൻ കാണാറുണ്ടായിരുന്നു ബാംഗ്ലൂര് ഇസ്കോണിൽ പോയിരുന്നു. ഓ ഓ ഓ ഓ 1-ാം തീയതി ഞാൻ അവിടെ ഇസ്കോണിലായിരുന്നു. പക്ഷെ 2-ാം തീയതി എനിക്ക് ഗീതാ ചാൻഡിങ്ങിന് ഇട്ടിരുന്നു. ഞാൻ ആ ചാൻഡിങ് അല്ല ചോദിച്ചിരുന്നത്, ആ ഇനി വരുന്ന ചാൻഡിങ് ആണ് ഞാൻ ചോദിച്ചിരുന്നത്. ആ അപ്പൊ അവിടെ ഇട്ട് ഞാൻ അറിഞ്ഞതുമില്ല. ആ പിന്നെ ഞാൻ ബുക്സ് ഒന്നും കൊണ്ടും പോയിട്ടില്ലായിരുന്നു. ഓക്കെ പിന്നീട് ഞാൻ 2-3 ദിവസം കഴിഞ്ഞാ അറിഞ്ഞത്. അപ്പൊ ഞാൻ നോക്കിയത്. അപ്പൊ ആ പിന്നെ ഞാൻ മാതാജിക്ക് ഞാൻ അയച്ചായിരുന്നു, ഞാനിങ്ങനെ യാത്രയിലായിരുന്നു എന്നുള്ളത്. ആ ആ ഞാൻ പ്ലേലിസ്റ്റ് തരാട്ടോ മാതാജി ഇന്ന് വൈകിട്ടേ ആ ആ ക്ലാസ് കഴിയുമ്പോ പിന്നെ തരാം അപ്പൊ മാതാജിനെ ഭക്തിശാസ്ത്രയില് കേറുന്നില്ല അല്ലേ? ഇല്ല 9 മണിയുടെ ആ ക്ലാസ് അല്ലേ പ്രഭുവിന്റെ ആ ക്ലാസ് ഇല്ല അല്ല, ഞാനതിനൊന്നും നമ്മള് അമ്മിണി മാതാജി എടുക്കുന്ന ഭക്തിശാസ്ത്രയില് കേറുന്നില്ല അല്ലേ? ഇല്ല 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 പിന്നെ ഇതുണ്ടെങ്കില് നമ്മുടെ ഉപദേശാമൃതത്തിന്റെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ടേക്കണേ. ആ ഉണ്ട് ഉണ്ട് കേട്ടോ ഉണ്ട് തരാം രണ്ടിന്റെ ഞാന് പല ക്ലാസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മിസ്സായിട്ടുണ്ട്. അപ്പൊ ഓക്കെ പിന്നെ മാതാജിയൊക്കെ പറയുന്നത് പോലെ വരത്തില്ല നമ്മള് ബുക്ക് വായിക്കുമ്പോഴ്. അത് ശരിയാ കേൾക്കുന്ന പോലെ ആകത്തില്ല ആ ബുക്ക് വായിക്കുമ്പോഴ്. അതെ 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 ഹരേ കൃഷ്ണ ഞാന് ഇവിടെ തരാട്ടോ മോളുടെ വീട്ടിലാകുമ്പോ നെറ്റ് പ്രശ്നവും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഓ ഇന്നലെയൊക്കെ എനിക്ക് ഒത്തിരി നെറ്റ് പ്രശ്നം വന്നായിരുന്നു. ആ അങ്ങനെയുണ്ട്. ആ അപ്പൊ എന്നാ ഇന്ന് അയച്ചു ഇട്ടേക്കണം. തരാട്ടോ ഇന്ന് ആ അയച്ചു തരാം മാതാജി രണ്ടിന്റെയും ഒന്ന്. രണ്ടിന്റെ ഇട്ട് ഇതുവരെ ഉള്ളത് എല്ലാ ആ ശ്ലോകങ്ങളുടെയും മന്ത്രത്തിന്റെ. ഓക്കെ പ്ലേലിസ്റ്റ് രണ്ടിന്റെ ഇട്ട് തരാം കേട്ടോ ആ, ശരി. ഓക്കെ സുഖാണോ? എന്നാ ഹരി പിന്നെ സുഖാണ് ഞാൻ മാതാജിനെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു മാതാജി പിന്നെ എന്താ കാണാറുണ്ടായില്ല പിന്നെ എന്റെ ഇന്ന് ഒരു ഞാൻ ഓർത്തു ഇങ്ങനെ പിന്നെ കണ്ടില്ലല്ലോ എന്റെ എന്ന് അപ്പൊ ഒരു 2 ദിവസമായിട്ട് മൂത്ത ചേച്ചിയുടെ മൂത്ത മരുമകനും മരിച്ചു ഇതിന്റെ ഇടയ്ക്ക്. ഓ ഓക്കെ പെട്ടെന്ന് മരിച്ചുപോയി. ഇത് അയോർട്ട ലീക്കായി. പിന്നെ അങ്ങനെ ആ സർജറി അപ്പൊ തന്നെ ചെയ്തു. സർജറിയിൽ മരിച്ചുപോയി. ഓ അപ്പൊ അതിന്റെ ചടങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അങ്ങനെ തിരക്കില് അങ്ങനെ പെട്ടുപോയി തിരക്കായി പോയി. ഓക്കെ എനിക്ക് കുറെ ക്ലാസ്സുകളൊക്കെ മിസ്സായി അത് കാരണം. അതെ അതെ ഭാഗവതം ക്ലാസ്സിലൊന്നും കുറച്ച് ആ കണ്ടില്ല കുറച്ച് ഇന്ന് ഞാൻ ദിവസം കേറി. ഇന്ന് ഞാൻ ആ ചൊല്ലാനായിട്ട് ഇട്ടായിരുന്നു. ഇടയ്ക്ക് നെറ്റ് പോയപ്പോഴ് ഞാൻ അത് വിചാരിച്ചു പോകും അത് ഹാൻഡ് റൈസ് ആയി കിടപ്പുണ്ടെന്ന്. ഞാൻ ഇല്ല ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഉണ്ടാവില്ല അത് ഹാൻഡ് ഇടയ്ക്ക് റൈസ് ഇങ്ങനെ പോകും നെറ്റ് പോയായിരുന്നു. പിന്നെ ഞാൻ പ്രഭുജി എന്നെ വിളിക്കാതായപ്പോ നോക്കിയപ്പോഴാണ് ഞാൻ ഹാൻഡ് റൈസ് അല്ലാന്ന് കണ്ടത്. അപ്പോഴത്തേക്ക് പ്രഭുജി പിന്നെ ഇത് പറയാൻ തുടങ്ങി, ഭാവാർത്ഥം വിശദീകരണം പറയാൻ തുടങ്ങി. ആ
हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ण। हरे हे राधा माधव तुझे बिहारी, हे राधा माधव तुझे बिहारी, बिन गौरी गिरिवर Hare Krishna, Hare Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Rama, Hare Rama, Rama Rama, Hare നിത്യമാതിരി കേറിയില്ലേ? Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Rama, Hare Rama, Rama Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna,
कृष्ण कृष्ण हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम राम